ഹരേ കൃഷ്ണ. കൃഷ്ണ. ശ്രീ രാധാഗോവിന്ദ ചമ്പരന്റെ കീഴിലുള്ള ഭഗവത്ഗീത പഠനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മിലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. ശ്രീ ചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം മേന ഭൂതലെ സ്വയം രൂപ കഥാ മഹ്യം ദദാന്തി സുപദാന്തികം വന്ദേഹം ശ്രീഗുരു ശ്രീയുതാപദകമലം ശ്രീഗുരും വൈഷ്ണവാം ച ശ്രീരൂപം സാഗ്രജാതം സഗണരഘുനാഥാനിധം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം ശ്രീകൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാ കൃഷ്ണപാദാൻ സഗണലളിത ശ്രീവിശാഖാനിധം ച ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാ കാന്ത രാധാ കാന്ത നമോസ്തുതേ. സപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ വാഞ്ചാകൽപതരൂപ്യശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമാവും വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തി വേദാന്ത സ്വാമിൻ ഇതി നാമിനെ നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണി നിർവിശേഷ ശൂന്യവാദി പാചാത്യദേശധാരിണി. നമാവും വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ജയപതാക സ്വാമിൻ ഇതി നാമിനെ നമാചാര്യപാദായ നിതായ കൃപപ്രദായിനെ ഗൗരകഥാദാമതായ നഗരഗ്രാമധാരിണി. ജയോ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭോ നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. 18ാമത്തെ അധ്യായമാണ് ഇപ്പൊ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അല്ലെ. 25ാമത്തെ ശ്ലോകം വരയ്ക്കല്ലേ എടുത്തു കഴിഞ്ഞത്. ഹരേ കൃഷ്ണ. ഇനി 26ാമത്തെ ശ്ലോകമാണ് എടുക്കേണ്ടത് അല്ലെ. എന്താണ് ഇപ്പൊ കഴിഞ്ഞ ക്ലാസ്സിൽ നിങ്ങൾ പഠിച്ചത്? അനുബന്ധം സ്വയം ഹിംസാം അനപേക്ഷ പൗരുഷം മോഹോദാരഭ്യതേ കർമ്മ യത്താമസ മുച്യതേ എന്നാണ്. താമസ ഗുണത്തിലെ, അതായത് 3 തരത്തിലുള്ള സത്വഗുണത്തിലെയും രജോ ഗുണത്തിലെയും തമോ ഗുണത്തിലും ഉണ്ടാവുന്ന കർമ്മങ്ങളെ, സാത്വിക കർമ്മം എന്ന് പറയുന്നത് എന്താണ്, രാജസ കർമ്മം എന്താണ്, അതുപോലെ തന്നെ താമസ കർമ്മം എന്നാൽ എന്താണ് എന്നുള്ളതാണ് പറഞ്ഞു നിർത്തിയത് അല്ലെ. അപ്പൊ അതിൽ എന്താ പറഞ്ഞത്? അനാസക്തമായും രാഗദ്വേഷരഹിതമായും ഫലാസക്തി കൂടാതെയും നിയന്ത്രിതമായ വിധത്തിൽ ചെയ്യുന്ന കർമ്മം സാത്വികമാണ്. സാത്വികം എന്ന് പറഞ്ഞപ്പോ എന്താണ്? നമ്മൾക്ക് ഫലത്തിൽ ഇച്ഛയുണ്ടാവാൻ പാടില്ല, അതിനോട് പ്രത്യേക ആഗ്രഹങ്ങൾ, എന്തായാലും അത് സാധിച്ചേ തീരണം എന്നുള്ള ആ ഒരു ഇതുണ്ടല്ലോ, ആ ഒരു അവസ്ഥ ഉണ്ടാവാൻ പാടില്ല എന്നുള്ളതാണ്. പിന്നെയോ നിയന്ത്രിതമായ രീതിയിൽ, ഇപ്പൊ നമ്മൾ പറയും, ഇപ്പൊ നമ്മൾ വിവാഹം കഴിക്കുന്നു അല്ലെ, അത് തെറ്റാന്ന് ഒരിക്കലും പറയുന്നില്ല. എന്നാൽ ഓവറായിട്ടുള്ള ആസക്തി ഉണ്ടാവാൻ പാടില്ല. എന്താണ് പറയുക, ലൈംഗിക ആസക്തി, അങ്ങനത്തെ ആസക്തികളൊന്നും ഉണ്ടാവാൻ പാടില്ല എന്നാണ് പറയുന്നത്. നിയന്ത്രിതമായിരിക്കണം, എല്ലാത്തിനും അളവായിട്ട് എന്നുള്ളതാണ്. ഭക്ഷണം കഴിക്കുമ്പോഴാണെന്നുണ്ടെങ്കിലും ഒരു സാധനത്തോട് ഇഷ്ടം ഉണ്ടാവാൻ പാടില്ല എന്നല്ല നമ്മളോട് പറയുന്നത്. ഓവറായിട്ട് അത് തന്നെ വേണം എന്നുള്ള ആ ഒരു ആഗ്രഹം ഉണ്ടാവാൻ പാടില്ല. അപ്പൊ അങ്ങനത്തെ രീതിയിലുള്ള ഒരു ഗുണമാണ് എന്തെന്ന് പറയുന്നത്, സാത്വികം എന്ന് പറയുന്നത്. നീ രാജസ ഗുണം എന്ന് പറഞ്ഞാൽ എന്താണ്? എന്തായാലും നമ്മൾക്ക് കുറെ ആഗ്രഹങ്ങൾ ഉണ്ടാവും അല്ലെ, അതെങ്ങനെയും സാധിക്കണം എന്നുള്ള ആഗ്രഹത്തോടു കൂടി ചെയ്യുന്ന കർമ്മങ്ങൾക്കാണ് ഇത് എന്തായാലും ഞാനത് സാധിച്ചേ തീരൂ എന്നുള്ള രീതിയിൽ ഒരു മനോഭാവം ഉണ്ടാവുമല്ലോ, ആ മനോഭാവത്തിനാണ് രാജസം എന്ന് പറയുന്നത്. ഇനി എന്താണ് അടുത്തതിൽ എന്താണ് പറയുന്നത്? അപ്പൊ ആദ്യത്തേൽ എന്താണ് വരുന്നത്? സത്വഗുണത്തിൽ പൊതുവെ വന്നു കഴിഞ്ഞിട്ട് നമ്മൾക്ക് ഫലാസക്തി ഇല്ലാത്തത് കൊണ്ട് ചെയ്യുന്ന കർമ്മങ്ങളെല്ലാം എന്തായിരിക്കും? തനിക്കും മറ്റുള്ളവർക്കും ഉപകാരപ്രദമായിരിക്കും. ഇനി രാജസം എന്ന് പറയുമ്പോഴോ? ഹരേ കൃഷ്ണ. രാജസം എന്ന് പറയുമ്പോ എങ്ങനെയാ ഉണ്ടാവുക? അത് തനിക്ക് ഗുണമായിരിക്കും, നമ്മളുടെ ആഗ്രഹങ്ങൾ സാധിക്കാൻ വേണ്ടിയിട്ടല്ലേ. പക്ഷെ മറ്റുള്ളവർക്ക് ദോഷം വേണമെന്നൊന്നും നമ്മൾ വിചാരിക്കുന്നില്ല. അങ്ങനത്തെ ഒരു കാര്യം, ആ ഒരു ലെവലിലാണ് രാജസം ഉണ്ടാവുക. ഇനി താമസമാകുമ്പോഴെന്താ ഉണ്ടാവുക? തുടർന്നുണ്ടാവുന്ന കെട്ടുപാടുകളെയോ അന്യർക്കുണ്ടാകുന്ന നാശത്തെയോ ക്ലേശങ്ങളെയോ അവഗണിച്ച്, അതായത് മറ്റുള്ളവർക്ക് എന്ത് ബുദ്ധിമുട്ട് വന്നാലും കുഴപ്പമില്ല, നമ്മുടെ കാര്യം സാധിക്കണം എന്നുള്ള ആ ഒരു ആസക്തി അതുണ്ടാവുമല്ലോ. അങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യുമ്പോൾ മിക്കവാറും എന്താ ഉണ്ടാവുന്നത്? അത് പിന്നീട് അവർക്ക് ദോഷമായിട്ടാണ് അത് ഭവിക്കുക. അപ്പൊ അത് ചെയ്യുന്ന ആൾക്കാർക്കും മറ്റുള്ളവർക്കും ദോഷകരമായേക്കാവുന്ന കർമ്മങ്ങളാണ് ഏത് തരത്തിലുള്ളത്? തമോ ഗുണത്തിലുള്ള കർമ്മങ്ങൾ എന്ന് പറയുന്നത്. അപ്പൊ ഇങ്ങനെ നമുക്ക് എളുപ്പത്തിൽ മനസ്സിലാക്കാനായിട്ട് ഇങ്ങനെ ചിന്തിച്ചാൽ മതി. എന്താണ് നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങൾ നമ്മൾക്ക് മറ്റുള്ളവർക്ക് ഉപകാരപ്രദമാണെങ്കിൽ, എല്ലാവർക്കും അതിൽ സന്തോഷമാണ് തോന്നുന്നത് എന്നുണ്ടെങ്കിൽ അത് സാത്വികമായ കർമ്മമാണ്. അതുപോലെ രാജസ കർമ്മം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ ആഗ്രഹങ്ങൾ പൂർത്തിക്ക് വേണ്ടിയിട്ടാണ്. അത് നമ്മളുടെ ആഗ്രഹം മാത്രമാണ് അവിടെ ചിന്തയുണ്ടാവുള്ളൂ. മറ്റുള്ളവർക്ക് പക്ഷേ ഒരു കേടുപാട് വന്നേക്കാം എന്നുള്ളൊരു തോട്ട് അവിടെ വരും. മറ്റുള്ളവർക്ക് ദ്രോഹമില്ലാണ്ട് നമ്മുടെ കാര്യങ്ങൾ സാധിച്ചെടുക്കണം എന്നുള്ള ആ ഒരു മനോഭാവം ഉണ്ടാവുമല്ലോ,
ആ മനോഭാവമാണ് രാജസം. എന്നാൽ താമസ ഗുണത്തിൽ വന്നു കഴിഞ്ഞിട്ട് ഞാൻ എന്നുള്ള ചിന്ത മാത്രമേ ഉള്ളൂ. മറ്റുള്ളവർ ചത്താലും വേണ്ടില്ല എന്നുള്ള മാതിരി പറയില്ലേ, നമ്മുടെ കാര്യം നടക്കണം എന്ന് പറയൂലോ. ആ ഒരു ലെവലിലുള്ള ചിന്താഗതിയാണ് താമസ ഗുണം എന്ന് പറയുന്നത്. അപ്പൊ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ആലോചിക്കുമ്പോൾ ഈ തരത്തിൽ ആലോചിച്ചു കഴിഞ്ഞാൽ എന്താണ് സത്വഗുണത്തിലുള്ള പ്രവൃത്തി, അല്ലെങ്കിൽ രാജസ ഗുണത്തിലുള്ള പ്രവൃത്തി, അല്ലെങ്കിൽ തമോ ഗുണത്തിലുള്ള പ്രവൃത്തി എന്നുള്ളത് വേർതിരിക്കാനായിട്ട് നമുക്ക് സാധിക്കും. ഇനി 26-ാമത്തെ ശ്ലോകം എന്താണ് ഇവിടെ പറയുന്നത്? ഓം നമോ ഭഗവതേ വാസുദേവായ. മുക്ത സങ്കോനകംവാദി ധൃത്യുത്സാഹ സമന്വിതഃ സിദ്ധ്യോർനിർവികാരഃ കർത്താ സാത്വിക ഉച്യതേ. ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളുമായി ബന്ധപ്പെടാതെ നിത്യാഹങ്കാരം തിരിച്ചും സ്ഥിരനിശ്ചയത്തോടും ഉത്സാഹത്തോടും കൂടിയും ജയാപജയങ്ങളിൽ അക്ഷോഭ്യനായും പ്രവർത്തിക്കുന്നവനത്രേ സാത്വികൻ. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? പിന്നെ സത്വഗുണത്തിൽ പ്രവൃത്തി എന്ന് പറയുമ്പോൾ നമ്മളിപ്പോ എന്താ പറയുക, ഇങ്ങനത്തെ കർമ്മങ്ങളാണെന്നാ പറഞ്ഞത്. നമ്മൾക്ക് മറ്റുള്ളവർക്കും പൊതുവെ ഗുണകരമായിരിക്കും അല്ലെ, അവൻ നല്ല പ്രവൃത്തികളാണ് നല്ല മാതിരിയാണ് ഉള്ളത്. അതായത് ഭൗതിക ആസക്തി ഇല്ല, അത് എനിക്ക് സാധിക്കണം എന്നുള്ള നമ്മളുടെ ഒരു ഡ്യൂട്ടിമാര് ചെയ്യുന്ന കാര്യങ്ങളാണ് അധികവും വരുന്നത്. അപ്പൊ ഇവിടെ എന്താ വരുന്നത്? ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളുമായി ബന്ധപ്പെടാതെ. അപ്പൊ അങ്ങനത്തെ പ്രവൃത്തി ചെയ്യുമ്പോൾ നമ്മൾ ഫലാസക്തി ഇല്ലാണ്ട് ചെയ്യണ ഒരു കാര്യമാണെന്ന് വിചാരിച്ചോളൂ. മറ്റുള്ളവർക്ക് അത് ഉപകാരപ്രദമാണ് എന്നുണ്ടെങ്കിൽ അതില് കർമ്മഫലം ഉണ്ടാവുമോ? ഉണ്ടാവില്ല. കാരണം അധികവും അത് ഭഗവാന്റെ ഇച്ഛയ്ക്കനുസരിച്ച് നമ്മൾ ചെയ്യുകയാണെങ്കിൽ, ഭഗവാനെ മുൻനിർത്തിക്കൊണ്ടാണ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് കർമ്മഫലങ്ങൾ ഉണ്ടാവില്ല. അപ്പൊ അതിൽ നമ്മൾക്ക് പുണ്യങ്ങളോ പാപങ്ങളോ വരുന്നില്ല എന്നുള്ളതാണ് അത്. അപ്പൊ അതിനെയാണ് ത്രിഗുണങ്ങളുമായി ബന്ധപ്പെടാതെ വരുന്നത്. ത്രിഗുണങ്ങളുമായി ബന്ധപ്പെടാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് അതിന്റെ അർത്ഥം എന്താണെന്നുണ്ടെങ്കിൽ ആ കർമ്മത്തിന് പ്രതികരണങ്ങളില്ല എന്നാണ് കേട്ടോ. മനസ്സിലാക്കാൻ എളുപ്പത്തിനാണ് ഞാൻ പറയുന്നത്. അപ്പൊ ത്രിഗുണങ്ങളുമായി ബന്ധപ്പെടാതെ മിഥ്യാഹങ്കാരം തിരിച്ചു. അപ്പൊ എനിക്ക് വേണ്ടതിൽ ആഗ്രഹമില്ല അവിടെ, സ്ഥിരനിശ്ചയത്തോടും കൂടിയിട്ട്. എന്നാലും നമ്മൾ എങ്ങനെയാ ചെയ്യുന്നത്? ഞാൻ ചെയ്യേണ്ടതാണ്, എനിക്ക് ഭഗവാൻ തന്നിട്ടുള്ള ഒരു കടമയാണ് എന്നുള്ള ലെവലിൽ നമ്മൾ അത് ചെയ്യുന്നു. ഉത്സാഹത്തോടു കൂടിയിട്ട് സന്തോഷത്തോടു കൂടിയിട്ടാണ് ചെയ്യുന്നത്. ജയാപജയങ്ങളിൽ അക്ഷോഭ്യനായും. അപ്പൊ അതില് ജയിക്കോ തോൽക്കോ എന്നുള്ള വല്ലാണ്ടുള്ള ടെൻഷൻ ഉണ്ടാവുമോ നമ്മൾക്ക്? ഇല്ല. നമ്മൾക്ക് എന്ന് വരുമ്പോഴാണ് ജയം തോൽവി എന്നുള്ളത് വരുന്നത്. നമ്മൾക്ക് അല്ലാതെ ചെയ്യുന്ന കാര്യങ്ങൾക്ക് ജയോ തോൽവിയോ ഉണ്ടോ? ഇല്ല. നമ്മൾക്ക് ജയിക്കുക എന്ന് പറയുമ്പോൾ നമ്മൾക്ക് എനിക്ക് ആണ് എന്നുള്ളതാണ്. എനിക്ക് എന്ന് വരുമ്പോഴാണ് ജയം തോൽവി വരുന്നത്. അത് നമ്മൾ മറ്റുള്ളവർക്ക് സഹായിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ ജയങ്ങളും തോൽവികളും ഇല്ല അല്ലെ. അപ്പൊ അതിൽ എന്ത് വന്നു കഴിഞ്ഞാലും എന്താണ്, അവരതിനെ കുറിച്ച് ടെൻഷൻ എടുക്കില്ല. അങ്ങനെ പ്രവർത്തിക്കുന്ന ആളാണ് സാത്വികൻ. മനസ്സിലായോ? അപ്പൊ ത്രിഗുണങ്ങളുമായി ബന്ധപ്പെടാതെ മിഥ്യാഹങ്കാരം ത്യജിച്ച് സ്ഥിരനിശ്ചയത്തോടും ഉത്സാഹത്തോടു കൂടിയും ജയാപജയങ്ങളിൽ അക്ഷോഭ്യനായി പ്രവർത്തിക്കുന്നവനാണ് സാത്വികൻ. രാഗി കർമ്മഫലപ്രേപ്സുർലുപ്തോ ഹിംസാത്മകോ ശുചീഹി ഹർഷശോകാന്യുതകർത്ത രാജസ പരികീർത്തിതഃ. പ്രവൃത്തിയിലും അതിന്റെ ഫലങ്ങളിലും ആസക്തനും ആ ഫലങ്ങൾ അനുഭവിക്കുവാൻ ആഗ്രഹമുള്ളവനും ലോഭിയും ഈർഷ്യാലുവും വിശുദ്ധിയില്ലാത്തവനും സുഖദുഃഖങ്ങളാൽ ബാധിതനുമായ കർത്താവത്രേ രാജസൻ. ഇനി എന്താണ് അടുത്തത്? ഏത് തരത്തിലുള്ളതാണ് രാജസൻ എന്ന് പറയുമ്പോ നമുക്ക് എന്തായാലും ഒരു റിസൾട്ട് പ്രതീക്ഷിച്ചിട്ടാണ്. ഇപ്പൊ നമ്മളൊക്കെ ജോലിക്ക് പോകുമ്പോൾ നമ്മൾ പലതവണ പറഞ്ഞിട്ടുള്ള എക്സാമ്പിൾ ആണ് അല്ലെ. നമ്മൾ ജോലിക്ക് പോകുമ്പോൾ നമ്മൾ എന്താണ് പ്രതീക്ഷിക്കുന്നത്? നല്ല സാലറി വേണം, നല്ല ശമ്പളം വേണം എന്നുള്ളതാണ് അല്ലെ. കുറച്ചൊന്നും പോരാ, നമുക്ക് അത്യാവശ്യം നമ്മൾ ചെയ്യുന്ന പണിക്ക് നമുക്ക് ഒരു പ്രതിഫലം കിട്ടണം എന്നുള്ളതാണ്. അതാണ് പ്രവൃത്തിയും അതിന്റെ ഫലങ്ങളിൽ ആസക്തനാണ്. ആ ഫലങ്ങൾ അനുഭവിക്കാൻ ആഗ്രഹം, എന്നിട്ട് ആ പൈസ കിട്ടിക്കഴിഞ്ഞിട്ട് നമുക്ക് കുറെ കാര്യങ്ങൾ നമ്മൾ പ്ലാൻ ചെയ്തിട്ടുണ്ടാവും അല്ലെ, ഇന്നെ മാതിരി ചെയ്യണം എന്നുള്ളത്. അപ്പൊ അത് അതിന്റെ ഫലങ്ങൾ അനുഭവിക്കാൻ ആഗ്രഹമുള്ളവനാണ്. പിന്നെയോ ലോഭിയാണ്. പിന്നെ എന്താണ്, കുറച്ച് കിട്ടിക്കഴിഞ്ഞാൽ ഒരു തൃപ്തി വരുമോ നമ്മൾക്ക്? ഇല്ല, ഇനിയും വേണമെന്നുണ്ട് അല്ലെ, അതാണ് ലോഭി. ഇനി ഈർഷ്യാലുമാണ്. ഇനി നമ്മൾക്ക് കിട്ടേണ്ട കാര്യങ്ങൾ, ഇപ്പൊ നമ്മൾക്ക് പ്രൊമോഷൻ കിട്ടേണ്ടതായിരുന്നു വേറൊരാൾക്ക് കിട്ടിക്കഴിഞ്ഞാല് ദേഷ്യം വരും. ഈർഷ്യാലുമാണ് അല്ലെ. ഇനി എന്താണ്, വിശുദ്ധി ഇല്ലാത്തവനാണ്. അങ്ങനത്തെ ഒരു ഭാവം വരുമ്പോഴാണ് വിശുദ്ധി ഇല്ലാത്തവൻ എന്ന് പറയുന്നത്. എപ്പോഴും മറ്റുള്ളവരും ഒക്കെ കിട്ടിക്കഴിയുമ്പോൾ നമ്മൾക്ക് അതിൽ സന്തോഷിക്കാൻ സാധിക്കുന്നില്ല എന്ന് പറയുന്ന ഒരവസ്ഥ എന്ന് പറയുന്നത് വിശുദ്ധി ഇല്ല എന്നാണ് പറയുന്നത്. ശുദ്ധമായ മനസ്സിലുള്ള ആള് എല്ലാത്തിനും സന്തോഷിക്കുകയാണ് ചെയ്യുക. സാത്വികൻ ഇവിടെ ദുഃഖിക്കുന്നില്ലല്ലോ, എപ്പോഴും സന്തോഷമല്ലേ ആൾക്ക് ഉണ്ടാവുന്നത്. സുഖ ദുഃഖങ്ങളാൽ ബാധിതനാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് സുഖങ്ങളും ദുഃഖങ്ങളും മാറി മാറി വരും. ഉറപ്പല്ലേ? നമ്മൾക്ക് വേണമെന്ന് വിചാരിച്ച കാര്യം കിട്ടുമ്പോൾ നമ്മൾക്ക് സുഖം തോന്നും, നമ്മൾക്ക് വേണമെന്ന് വിചാരിച്ച കാര്യം കിട്ടിയില്ലെങ്കിലോ ദുഃഖം തോന്നും അല്ലെ. അങ്ങനത്തെ കർത്താവാണ് രാജസൻ. നമ്മൾ അധികവും നമ്മളുടെ പ്രവൃത്തികളെ വെച്ച് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ അധികവും രാജസ ഗുണമായിട്ടാണ് ബന്ധപ്പെട്ട് നമ്മൾക്ക് തോന്നുന്നത് കേട്ടോ. ഇനി പ്രവൃത്തിയിലും അതിന്റെ ഫലങ്ങളിലും ആസക്തനും ആ ഫലങ്ങൾ അനുഭവിക്കാൻ ആഗ്രഹമുള്ളവനും ലോഭിയും ഈർഷ്യാലുവും വിശുദ്ധിയില്ലാത്തവനും സുഖദുഃഖങ്ങളാൽ ബാധിതനുമായ കർത്താവത്രേ രാജസൻ. അയുക്ത പ്രാകൃത സ്തബ്ധ ഷഠോ നൈഷ്കൃതി കോലസഖ വിഷാദി ദീർഘസൂത്രീ ച കർത്താ താമസ ഉച്യതേ. എപ്പോഴും ശാസ്ത്രനിഷിദ്ധങ്ങളായ കർമ്മങ്ങളിൽ ഏർപ്പെടുന്നവനും
ഭൗതികവാദിയും ദുർഭാഷക്കാരനും ചതിയനും മറ്റുള്ളവരെ അപമാനിക്കുന്നതിൽ സമർത്ഥനും അലസനും ദുഃഖിതനും കർത്തവ്യം നീട്ടിവെച്ചുകൊണ്ടിരിക്കുന്നവനുമായ ഒരാളെ താമസൻ എന്ന് പറയുന്നു. അപ്പൊ എന്താണ്? ശാസ്ത്രനിഷിദ്ധങ്ങളായ കർമ്മങ്ങളിൽ ഏർപ്പെടുന്ന ആളാണ് അയാൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് മേ ബി നമ്മൾക്ക് ഒരു കാര്യം ആഗ്രഹം വന്നു കഴിഞ്ഞു കഴിഞ്ഞാല് ഒരാളുടെ വീട്ടിൽ നിന്ന് അവരറിയാതെ എടുത്തിട്ട് വരാം, അതായത് കളവ് ചെയ്യാം എന്ന്, അതിലൊന്നും അവർ തെറ്റായിട്ട് തോന്നില്ല അവർക്ക്. അങ്ങനെ അതുമല്ല, നമ്മൾക്ക് ഒരാളോട് ദേഷ്യം വന്നു കഴിഞ്ഞാൽ ഒന്ന് അയാളെ ഉപദ്രവിച്ചാലും അടിച്ചാലും കുഴപ്പമില്ല എന്ന് വിചാരിക്കുന്ന ആൾക്കാരാണ്. അതാണ് പറയുന്നത് ശാസ്ത്രനിഷിദ്ധങ്ങളായ കർമ്മങ്ങളിൽ ഏർപ്പെടുന്നവൻ. ഇനി ഭൗതികവാദിയാണ്, അയാൾക്ക് ഭഗവാൻ എന്നുള്ളൊരു കൺസെപ്റ്റേ ഇല്ല. കാരണം അവരെന്താണ് വിചാരിക്കുന്നത്? നമ്മൾക്ക് ഈ ഒരു ജന്മം കിട്ടി, ഈ ജന്മത്തോടു കൂടി എല്ലാം കഴിഞ്ഞു. ആത്മാവിന്റെ വ്യത്യാസമുണ്ട്. ആത്മാവ് ഇതിൽ നിന്ന് വേർപെട്ട് പോകുന്നു, ശരീരം നശിച്ചു പോകുന്നു എന്നുള്ളതൊന്നും അവർക്ക് അറിയില്ല. അവരെ സംബന്ധിച്ച് ഒരാൾ മരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആത്മാവോട് കൂടി മരിക്കുന്നു എന്നുള്ളതാണ്. ഇതിനു മുമ്പ് നിങ്ങൾ കഴിഞ്ഞ ദിവസത്തെ ക്ലാസ്സുകൾ പറഞ്ഞു അല്ലെ, വിവിധ ശരീരങ്ങളിലെ ജീവാത്മാക്കൾ വേറെ വേറെയാണെന്ന് വിചാരിക്കുക എന്നുള്ള ഒരു ശ്ലോകം അങ്ങനെ നിങ്ങൾ പഠിച്ചിട്ടുണ്ടായി. എല്ലാത്തിനുമുള്ള ജീവാത്മാവ് ഒന്നാണെന്ന് വിചാരിക്കുന്നത് ഒരു കൺസെപ്റ്റ്. ഓരോരോ ശരീരത്തിലുള്ള ജീവാത്മാവ് വേറെ വേറെയാണെന്ന് വിചാരിക്കുന്നത് ഇന്നലെ പഠിച്ചില്ലേ? ഹരേ കൃഷ്ണ. പഠിച്ചു. പഠിച്ചില്ലേ? വേറെ വേറെ ജീവാത്മാവാണെന്ന് വിചാരിക്കുന്നു അല്ലെ, അത് രാജസാണെന്ന് പറഞ്ഞു. വേറെ വേറെ ജീവാത്മാവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതെന്താണ്? എല്ലാവരിലും നമ്മൾ, അതായത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സത്വഗുണത്തിൽ എന്ന് പറയുമ്പോൾ ഈ ജീവാത്മാവ് എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈ ശരീരങ്ങളൊക്കെ കളഞ്ഞു കഴിഞ്ഞിട്ട് ഈ 3 പ്രകൃതി ഗുണങ്ങളെയൊക്കെ മാറ്റി നിർത്തിയിട്ട് നമ്മുടെ ആത്മാവിനെ, എല്ലാ ജീവാത്മാക്കളെയും ഒരുമിച്ച് നിർത്തി കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരു വ്യത്യാസം ഉണ്ടാവില്ല എന്നാണ് പറയുന്നത്. കാരണം ഭഗവാന്റെ എല്ലാ അംശങ്ങളോട് കൂടിയിട്ടുള്ള ഒരേമാതിരി പ്രകൃതിയുള്ള ആൾക്കാരാണ് ഇവിടെ വരുന്നത്. നമ്മളിലെ ഈ രജോ ഗുണം, സത്വഗുണം, തമോ ഗുണം എന്നുള്ളത് ചേരുമ്പോഴാണ് അതിനനുസരിച്ചുള്ള ശരീരങ്ങൾ മാറുന്നതും അതിനനുസരിച്ചുള്ള ആഗ്രഹങ്ങൾ മാറുന്നത്, നമ്മൾ വേറെ വേറെ വ്യക്തികളായിട്ട് നിൽക്കുന്നതും. മനസ്സിലാവുന്നുണ്ടോ? അതാണ് അത് മനസ്സിലാക്കുന്നത് കേട്ടോ. മാതാജി, അപ്പോഴവിടെ സ്ത്രീ പുരുഷനെന്നുള്ള വ്യത്യാസവും വരില്ലല്ലോ? ഇല്ല മാതാജി, അതാണല്ലോ നമ്മൾ പറയുന്നത്. അതുകൊണ്ടാണ് പറഞ്ഞത്, നമ്മളുടെ എന്താണ് ദണ്ഡകാരണ്യത്തിൽ വെച്ച് കഴിഞ്ഞിട്ട് നമ്മുടെ മഹർഷിമാരൊക്കെ എന്താ പ്രാർത്ഥിച്ചത്? ശ്രീരാമദേവനെ ഭർത്താവായിട്ട് കിട്ടണം എന്നാണ്. അപ്പൊ അതിലുള്ള ആത്മാവ് എന്ന് പറയുമ്പോൾ സ്ത്രീ പുരുഷ വ്യത്യാസങ്ങളൊന്നുമില്ല മാതാജി. നമ്മൾക്ക് നമ്മുടെ ആഗ്രഹങ്ങൾക്ക് അനുസരിച്ച് നമ്മൾക്ക് തരുന്ന ശരീരത്തിലാണ് സ്ത്രീ പുരുഷ വ്യത്യാസങ്ങളുള്ളൂ കേട്ടോ. ഉള്ളിലുള്ള ആത്മാവ് എല്ലാം തുല്യാണ്. അതുകൊണ്ട് ഭഗവാനെ പ്രിയതമനായിട്ട് കാണുന്നത് പുറത്ത് സ്ത്രീ രൂപമുള്ള ആൾക്കാർ മാത്രമല്ല, പുറത്ത് പുരുഷ രൂപമുള്ള ആൾക്കാരും ഭഗവാനെ ഭർത്താവായിട്ട് കിട്ടാനായിട്ട് ആഗ്രഹിക്കുന്നവരുണ്ട്. അതെന്ന് പറയുന്നത് കാരണം ഭഗവാൻ മാത്രമാണ് പുരുഷൻ, ഈ പ്രകൃതി മുഴുവൻ സ്ത്രീ എന്നുള്ളൊരു കൺസെപ്റ്റ് ആണ് കേട്ടോ ശരിക്കുള്ളത്. അപ്പൊ ആ ജീവാത്മാവിന്റെ കൺസെപ്റ്റിൽ സ്ത്രീ പുരുഷ വ്യത്യാസങ്ങളൊന്നുമില്ല. അപ്പൊ ഓക്കെ. അപ്പൊ സമർത്ഥനും അലസനും. അപ്പൊ ഇവിടെ തമോ ഗുണത്തിൽ വരുമ്പോ എന്താ ചെയ്യുന്നത്? അവർ ശാസ്ത്രനിഷിദ്ധങ്ങളായ കർമ്മങ്ങളിൽ ഏർപ്പെടുന്നു, ഭൗതികവാദിയാണ്, ദുർഭാഷിയാണ്. എങ്ങനെയും അപ്പൊ നമ്മള് ഈ അക്രമികളായിട്ടുള്ള ആൾക്കാരെ പറ്റി ആലോചിച്ച് കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റ് ആയിട്ട് കിട്ടും. ദുർഭാഷക്കാരനാണ്. കാരണം അവര് ആരെങ്കിലും പുറത്തുള്ളവര് മരിച്ചു കഴിഞ്ഞാൽ മറ്റുള്ളവർക്ക് ദുഃഖം വരുമോ എന്നൊക്കെ ആലോചിക്കാറുണ്ടോ? ഇല്ല. അവരെങ്ങനെയും തന്റെ ഇന്ന ടവർ നശിപ്പിക്കണം, വേൾഡ് ടവർ നശിപ്പിച്ചു അല്ലെ? ഇപ്പൊ അന്ന് കാശ്മീർ വന്നു കഴിഞ്ഞിട്ട് എത്രയോ ടൂറിന് വന്നിരുന്ന എന്താണ് നിഷ്കളങ്കരായിട്ടുള്ള ആൾക്കാരെയാണ് അത്രയും പേരെ കൊന്നത് അല്ലെ? സ്ത്രീകളും കൂടി മരണപ്പെട്ടവരിലുണ്ട്. ഓക്കെ. അപ്പൊ അങ്ങനെ കൊല്ലുമ്പോ അവരുള്ളിൽ ഒരു തവണ പോലും തോന്നില്ല നമ്മൾ എന്താണ് ചെയ്യുന്നതെന്ന് അവർ ആലോചിക്കുന്നില്ലല്ലോ. നമ്മളെ വിചാരിച്ച കാര്യം നടക്കണം എന്നുള്ളത് മാത്രമേ ഉള്ളൂ അവരുടെ ഉള്ളില്. ചതിയനാണ്, മറ്റുള്ളവരെ അപമാനിക്കുന്നതിൽ സമർത്ഥനാണ്, അതുപോലെ അലസനാണ്, ദുഃഖിതനാണ്. അതിൽ പൊതുവെ വന്നു കഴിഞ്ഞിട്ട് താമസ ഗുണക്കാരുടെ പ്രത്യേകത എന്താണെന്നുണ്ടെങ്കിൽ അവർക്ക് ജോലിയൊന്നും എടുക്കാനായിട്ട് വലിയ താല്പര്യമൊന്നും ഉണ്ടാവില്ല. അതായത് ഇപ്പൊ രാജസഗുണത്തിൽ എന്താ ചെയ്യുന്നത്? നമ്മളുടെ ആഗ്രഹം സാധിക്കാനായിട്ട് രാപ്പകൽ നമ്മൾ കഷ്ടപ്പെടുകയാണ്. കാരണം മറ്റുള്ളവരെ ഉപദ്രവിച്ചിട്ടല്ല നമ്മൾ ചെയ്യുന്നത്. ഇവരെന്താ ചെയ്യുന്നത്? എളുപ്പത്തിൽ എനിക്ക് പണക്കാരനാകണം എന്നുള്ളത് കൊണ്ട് എന്ത് ചെയ്യുന്നു? ഒരു ബാങ്ക് കൊള്ളയടിക്കുന്നു, ലക്ഷപ്രഭുക്കളാവാൻ വേണ്ടിയിട്ട്. അല്ലാന്നുണ്ടെങ്കിൽ എന്തിനെങ്കിലും നശിപ്പിച്ച് പണം ഉണ്ടാക്കുന്നു. അതായത് അത്രയും പണക്കാരനായ ഒരാളെ കൊന്നു കഴിഞ്ഞിട്ട് അയാളുടെ സ്വത്ത് മുഴുവൻ തട്ടിയെടുക്കുന്നു. അപ്പൊ അതാണ് അത്. എപ്പോഴും ഒരു കർമ്മനിരതനായിട്ടുള്ള ഒരാളെന്ന് രാജസഗുണാണ്. താമസനാണെന്ന് ഉണ്ടെങ്കിലോ അയാൾക്ക് എപ്പോഴും പണിയെടുക്കാനൊന്നും ഇഷ്ടമില്ല. എപ്പോഴും ഷോർട്ട് കട്ട് മെത്തേഡാണ് അവർ നോക്കുക. അപ്പൊ അതിൽ വന്നു കഴിഞ്ഞിട്ട് മറ്റുള്ളവരെ നശിച്ചാലും കുഴപ്പമില്ല എന്നുള്ള ഒരു ആറ്റിറ്റ്യൂഡാണ് അവർക്ക് ഉണ്ടാവുക കേട്ടോ. അങ്ങനത്തെ ഒരാളെയാണ് താമസൻ എന്ന് പറയുന്നത്. ബുദ്ധേർഭേദം ത്രിദേശൈവ ഗുണത്തസ്ത്രിവിധം ശൃണു പ്രോച്യമാനാമശേഷേണ പൃഥക്ത്വേന ധനഞ്ജയ. ഹേ ധനഞ്ജയ, ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ അനുസരിച്ച് പലതരത്തിലുമുള്ള ദൃഢനിശ്ചയങ്ങളും അറിവുകളും ഉണ്ട്. അവയെക്കുറിച്ച് ഇനി വിവരിച്ചു തരാം, കേട്ടോളൂ. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്?
ഇനി പ്രകൃതിയുടെ ത്രിഗുണങ്ങൾക്കനുസരിച്ച് ദൃഢനിശ്ചയങ്ങൾ ഇതുവരെയുള്ളത് നമ്മുടെ കർമ്മങ്ങള്, ആളുകള്, അതൊക്കെയാണ് നമ്മൾ പറഞ്ഞു തരുന്നത് അല്ലെ. അപ്പൊ ഇനി എന്താണ് പറയുന്നത്? ദൃഢനിശ്ചയങ്ങളും അറിവുകളുമാണ്. പ്രവൃത്തിം ച നിവൃത്തിം ച കാര്യകാര്യ ഭയാഭയേ ബന്ധം മോക്ഷാചയാ വേത്തി ബുദ്ധി സാ പാർത്ഥ സാത്വികി. കുന്തിപുത്ര, ചെയ്യേണ്ടതും ചെയ്തു കൂടാത്തതും എന്ത്? ഭയപ്പെടേണ്ടതും ഭയപ്പെടേണ്ടാത്തതും എന്ത്? ബന്ധത്തിനും മോക്ഷത്തിനും കാരണമാകുന്നത് എന്ത് എന്നെല്ലാം അറിയുന്നതാണ് സാത്വികമായ ബുദ്ധി. ഇനി നല്ല ബുദ്ധി എന്ന് പറയുന്നത് എന്താണ്? അവർക്കറിയാം എന്താണ് ചെയ്യേണ്ടത്, എന്താണ് ചെയ്യേണ്ടാത്തതെന്ന്. ചില കാര്യങ്ങൾ നമ്മൾ ചെയ്യണമെന്ന് നമ്മൾക്ക് ആഗ്രഹം ഉണ്ടെങ്കിലും നമ്മുടെ മനസ്സ് പറയുന്നത് ചെയ്യാൻ പാടില്ലാത്തതാണ് എന്ന് പറയും അല്ലേ. അപ്പൊ അത് ചെയ്യേണ്ടത് എന്താണ്, ചെയ്തുകൂടാത്തത് എന്താണ് എന്നുള്ളത് അവർക്കറിയാം. അതുപോലെ ഭയപ്പെടേണ്ടതും ഭയപ്പെടേണ്ടാത്തതും. ഇപ്പൊ എന്തിനാണ് ഭയം വരുന്നത്? ഇപ്പൊ സാത്വിക ഗുണത്തിലുള്ള ആൾക്കാരാകുമ്പോ എന്തിനാ ഭയം വരുന്നത് എന്ന് ആലോചിച്ച് നോക്കൂ. നമ്മൾക്ക് ഭയമില്ലാത്ത ഒരവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കൂ. നമ്മള് ഓരോരുത്തരെയും നമ്മള് എപ്പോഴും എന്തിനെങ്കിലും ഭയപ്പെടുന്നുണ്ട്. ശരി, നമ്മൾ എന്തുകൊണ്ടാണ് നല്ല കാര്യങ്ങൾ മാത്രം ചെയ്യണം, മറ്റുള്ളവരെ ഉപദ്രവിക്കരുത് എന്നൊക്കെ നമ്മൾക്ക് തോന്നുന്നത് എന്തുകൊണ്ടാണ്? ഹരേ കൃഷ്ണ. മനസ്സമാനത്തോടെ ഇരിക്കാൻ അല്ലേ? ശരിയാണ്. അപ്പൊ ഈ മനസ്സമാധാനത്തോടു കൂടി എന്ന് വെച്ചാൽ നമ്മൾക്കൊരു പേടിയുണ്ട്. എന്താണെന്നുണ്ടെങ്കിൽ നമ്മൾ തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ മറ്റുള്ളവർ സങ്കടപ്പെടുന്നു. മറ്റുള്ളവർ സങ്കടപ്പെടുന്നത് കാണുമ്പോൾ നമുക്കൊരു ദുഃഖം വരാറുണ്ട് അല്ലെ. നമ്മുടെ പ്രവൃത്തി കൊണ്ട് വേറെ ആർക്കെങ്കിലും ഒരു സങ്കടം വന്നു, ദേഷ്യം വന്നു കഴിഞ്ഞാൽ എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും അവരുടെ പോലെ തന്നെ നമ്മളുടെ മനസ്സ് പ്രക്ഷുബ്ധമായിരിക്കും. ആണോ അല്ലയോ? അതെ. പക്ഷെ നമ്മുടെ പ്രവൃത്തി കൊണ്ട് മറ്റുള്ളവർക്ക് സന്തോഷമായി നമ്മൾക്ക് സന്തോഷമാണ്. അങ്ങനെയല്ലേ? അപ്പൊ നമ്മുടെ ഉള്ളിൽ ഒരു പേടിയുണ്ട്. എന്താണ്? മറ്റുള്ളവർ ദുഃഖിച്ചാലോ, മറ്റുള്ളവർ സങ്കടപ്പെട്ടാലോ എന്നുള്ളൊരു പേടി വരുന്നുണ്ട് അല്ലെ. അതുപോലെ തന്നെ നമ്മൾക്ക് ഭഗവാനെ ഭയങ്കര, അപ്പൊ നമ്മൾ തെറ്റായ പ്രവൃത്തി ചെയ്തു കഴിഞ്ഞാൽ നമ്മൾക്ക് അതിന്റെ ദുഃഖം അനുഭവിക്കേണ്ടി വന്നാലോ എന്നുള്ളൊരു പേടി നമ്മുടെ ഉള്ളിലുണ്ട്. ഇപ്പൊ കുട്ടികളെ അച്ഛനും അമ്മയും പറയുന്നത് എല്ലാം അനുസരിക്കുന്നത് എന്തുകൊണ്ടാണ്? അവർക്ക് കളിക്കണം എന്ന് ആഗ്രഹം ഉണ്ടാവും. എന്നാലും അമ്മ ഒരു വടി വെച്ചിട്ടുണ്ടാവും. എന്നിട്ട് പറയും അതെ 5 മണി വരെ കളിച്ചോളൂ, അത് കഴിഞ്ഞാൽ വന്നിരുന്ന് പഠിക്കണം എന്ന് പറയും അല്ലെ. അപ്പൊ പഠിക്കുമ്പോൾ അവര് വന്നിരുന്ന് പഠിക്കും. അവര് ശരിക്കും പറഞ്ഞാൽ അവർക്ക് കളിക്കുന്നതിൽ നിന്ന് പറയാൻ ഒട്ടും താല്പര്യം ഉണ്ടാവില്ല മിക്കവാറും കുട്ടികൾക്ക്. അപ്പൊ പഠിക്കാനായിട്ട് വന്നിരുന്ന് പഠിക്കാനായിട്ട്. പക്ഷെ എന്തുകൊണ്ടാണ്? അല്ലാതെ നീ അമ്മയുടെ നല്ല അടി കിട്ടും, അല്ലെങ്കിൽ അച്ഛനെ നല്ല ചീത്ത കേൾക്കും അല്ലേ. അങ്ങനെ ഒരു പേടി ഉണ്ടാവും. അതുകൊണ്ടാണ് അവിടെ വന്നിരിക്കുന്നത്. അപ്പൊ നല്ല പേടികൾ വേണം എപ്പോഴും നമ്മളുടെ ഉള്ളിൽ നിന്ന്. എന്താണ്? ഭഗവാന് ഒരു ഭയം വേണം. അതായത് നല്ല കാര്യങ്ങളോടുള്ള ഒരു പേടി ഉണ്ടെങ്കിൽ മാത്രമാണ് എന്തെങ്കിലും പനിഷ്മെന്റ് കിട്ടും എന്നുള്ള ആ ഒരു പേടി കൊണ്ടാണ് പലപ്പോഴും നമ്മൾ നല്ല കാര്യങ്ങൾ തന്നെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതല്ല ഇനി ഇന്ന് തൊട്ട് ഒരു പനിഷ്മെന്റും ഇല്ല, നിങ്ങൾ എന്ത് വേണമെങ്കിൽ ചെയ്തോളൂ, നിങ്ങളുടെ മനസ്സിൽ തോന്നുന്നത് എന്തും ചെയ്തോളൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 99% ആൾക്കാർക്കും എന്താണ് തോന്നുക? എനിക്ക് പെട്ടെന്ന് കളിക്കണ സമയത്ത് ഒരാളോട് ദേഷ്യം വന്ന് ഞാനൊന്ന് അടിച്ചേക്കാം എന്ന് നമ്മൾ വിചാരിക്കും അല്ലേ. ആ ഒരു തരത്തിലാണ് നമ്മുടെ മനസ്സ് മാറുക. അതായത് ആ പേടിയില്ലാതെ. ഇപ്പൊ നമ്മൾ തന്നെ ആലോചിച്ച് നോക്കൂ, നമ്മുടെ മുതിർന്നവര് ഉള്ള സമയത്താണെന്നുണ്ടെങ്കിൽ വീട്ടിലുണ്ടെങ്കിൽ നമ്മൾ ഭയങ്കര റെസ്പെക്ട്ഫുൾ ആയിട്ടായിട്ടും പെരുമാറുക. അപ്പൊ നമ്മുടെ അമ്മയും അച്ഛനും ഉണ്ട്, അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ബഹുമാനിക്കുന്ന ഒരാള് നമ്മുടെ മുമ്പിൽ ഇരിക്കുന്നുണ്ട്, നമ്മുടെ വീട്ടിൽ ഗസ്റ്റ് ആയിട്ട് വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ കുട്ടികളെ നമ്മൾ വഴക്ക് പറയുമ്പോൾ ഏത് വാക്കുകളാണ് ഉപയോഗിക്കണത് എന്നുള്ളത് നമ്മൾ നന്നായിട്ട് ആലോചിക്കും. ഓ ഇല്ലയോ? ഹരേ കൃഷ്ണ. ഒരാള് നമ്മുടെ അതിഥികളായിട്ട് ഒരാള് നമ്മുടെ വീട്ടിലുള്ളപ്പോഴും അവര് ഇല്ലാത്ത സമയത്ത് നമ്മളുടെ പെരുമാറ്റം എങ്ങനെയാ? വ്യത്യാസം ഉണ്ടോ ഇല്ലയോ? വ്യത്യാസം കാണും. വ്യത്യാസമാണ്. കാരണം അപ്പൊ നമ്മൾ ഓരോ വാക്കുകൾ നമ്മൾ അനാവശ്യമായിട്ടൊന്നും സംസാരിക്കില്ല. മറ്റുള്ളവർ മുമ്പിൽ വന്നിട്ട് നമ്മളുടെ ആ നല്ല പ്രശ്നം പോകാൻ പാടില്ല എന്നുള്ള രീതിയിൽ ആലോചിച്ചിട്ടാണ് നമ്മൾ ചെയ്യുക. പക്ഷെ അതൊന്നും ഇല്ലാന്നുണ്ടെങ്കിലോ നമ്മൾക്ക് തോന്നിയ മാതിരിയായിരിക്കും. നമ്മൾ തന്നെയാണെങ്കിൽ നമ്മുടെ ബിഹേവിയർ എന്ന് പറയുമ്പോൾ എനിക്ക് തോന്നുമ്പോൾ ഞാൻ പാട്ട് പാടാം, എനിക്ക് തോന്നുമ്പോൾ ഞാൻ എന്തെങ്കിലും വിളിച്ചു പറയാം എന്നുള്ള ഒരു മനോഭാവത്തിലേക്ക് മാറും അല്ലെ. ആ ഒരു വിധത്തിലുള്ള വ്യത്യാസമാണ് ഇവിടെ പറയുന്നത്. ഒരു ഭയം എന്ന് പറയുന്നത് നമ്മുടെ ഉള്ളിൽ എപ്പോഴും ഉണ്ട്. നല്ലതിനോടുള്ള ഭയമാണ്. അതായത് നല്ലത് നടക്കണം, അല്ലെങ്കിൽ നല്ലത് ചെയ്യണം, നല്ല രീതിയിലുള്ള ഒരു ഭയം ഉള്ളത് കൊണ്ട് മാത്രമാണ് നമ്മുടെ സൊസൈറ്റി ഇങ്ങനെയെങ്കിലും ഉള്ളത്. അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഒന്നിനെയും പേടിക്കേണ്ട. നമ്മൾ ജയിലിൽ പോവില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ദേഷ്യം വരുമ്പോൾ ആരെയും ഉപദ്രവിക്കാനായിട്ടുള്ള ഒരു പേടി നമുക്ക് ഉണ്ടാവില്ല. അപ്പൊ നമുക്കറിയാം നിയമത്തിന് മുമ്പിൽ തെറ്റാണ്. നമ്മൾ കളവ് ചെയ്ത് കഴിഞ്ഞാൽ പിടിക്കപ്പെട്ട് കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ജയിലിൽ പോകേണ്ടി വരും, അവിടെ നരകതുല്യമായ ജീവിതം നയിക്കേണ്ടി വരുന്നത് നമുക്ക് അറിയുന്നത് കൊണ്ടാണ്. പക്ഷെ ഈ രാക്ഷസന്മാർക്ക് എന്ന് പറയുമ്പോൾ അങ്ങനത്തെ പേടികളില്ല. അതാണ് അപ്പൊ ഭയപ്പെടേണ്ടത് ഭയപ്പെടേണ്ടാത്തത്. അതായത് അപ്പൊ നമ്മൾക്ക് ഭയപ്പെടേണ്ട കുറെ കാര്യങ്ങളുണ്ട്, അതുപോലെ ഭയപ്പെടേണ്ടാത്ത കുറെ കാര്യങ്ങളുണ്ട്. അത് എന്തൊക്കെയാണെന്നുള്ളത് അറിയണം. ഇനി ബന്ധത്തിനും മോക്ഷത്തിനും കാരണമാവുന്നത് എന്ത് എന്നെല്ലാം അറിയുന്നതാണ് എന്തെന്ന് പറയുന്നത്? സത്യമായ ബുദ്ധി. സാധ്യമായ ബുദ്ധി. ഇനി മറ്റേത് എന്താണ്? ധർമ്മം ച കാര്യം ചാകാര്യമേവ ച അയഥാവത് പ്രജാനാതി ബുദ്ധി സാ പാർത്ഥ രാജസി.
പാർത്ത ധർമ്മം എന്തെന്ന് അധർമ്മം എന്തെന്ന് ചെയ്യേണ്ടത് എന്ത് ചെയ്യരുതാത്തത് എന്ത് എന്ന് വേർതിരിച്ചറിയാനാവാത്ത ബുദ്ധിയാണ് രാജസം. ഈ രാജസം എന്ന് പറയുന്നത് എന്താണ്? അവിടെ ധർമ്മമില്ല, അധർമ്മം അതാ പറയുന്നത്. ആര് വേണമെങ്കിലും കൊന്നാലും കുഴപ്പമില്ല. കാരണം വെച്ചാൽ ഭഗവാനെ അവർ വിശ്വസിക്കുന്നില്ലല്ലോ. ആ ഒരു കർമ്മഫലങ്ങളിൽ അവർ വിശ്വസിക്കുന്നില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാൻ ആരെ കൊന്നു കഴിഞ്ഞാലും എന്നോട് ചോദിക്കാൻ ആരും ഇല്ല എന്നുള്ളതാണ് അവരെ ആ ഒരു പോളിസി എന്ന് പറയുന്നത്. അതുകൊണ്ടാണല്ലോ രാവണനൊന്നും എന്ത് തെറ്റ് ചെയ്യാനും പേടിയുണ്ടായിരുന്നില്ലല്ലോ. അപ്പൊ സ്വന്തം പെങ്ങളെ വന്നു കഴിഞ്ഞിട്ട് കൊല്ലാനായിട്ട് ദേവകിയെ ഹരേ കൃഷ്ണ പറഞ്ഞോളൂ. ഒരു നമ്മുടെ ഈ ത്രിഗുണങ്ങളിൽ തന്നെയാണോ ഈ രാക്ഷസന്മാരും ജനിക്കുന്നത്? അതെ പ്രഭു, ത്രിഗുണങ്ങൾ എന്ന് പറയുമ്പോൾ അവർക്ക് തമോ ഗുണം മാത്രമേ ഉണ്ടാവുള്ളൂ എന്നുള്ളതാണ്. അറ്റ്ലീസ്റ്റ് വന്നിട്ട് നമ്മളിൽ വന്നു കഴിഞ്ഞിട്ട് എപ്പോഴും നമ്മൾക്ക് ദേഷ്യം വരുന്ന ഒരു അവസ്ഥയല്ല അല്ലെ. നമ്മൾ മറ്റുള്ളവരിൽ സന്തോഷിച്ചു കഴിഞ്ഞാൽ നമുക്ക് സന്തോഷിക്കാനുള്ള ഒരു ബുദ്ധി നമ്മൾക്കുണ്ട്. അതുപോലെ മറ്റുള്ളവർക്ക് വേണ്ടി നല്ല ചെയ്യണം എന്നുള്ളൊരു ബുദ്ധി നമ്മൾക്കുണ്ട്. ശരിയാണ്, നമ്മൾക്ക് ദേഷ്യം വരുമ്പോൾ നമ്മൾ ചില സമയത്ത് നമുക്ക് നിയന്ത്രണം വിടാറുണ്ടെങ്കിൽ കൂടി നമ്മൾ അധിക സമയവും നമ്മൾ എന്താണ് നോർമൽ ആയിട്ടാണ് ഉണ്ടാവുക അല്ലെ. പക്ഷെ ഈ രാവണനും ജ്ഞാനിയായിരുന്നല്ലേ? അതാണ് പറയുന്നത്. രാവണൻ ജ്ഞാനിയായിരുന്നു പ്രഭു. അത് തന്നെയല്ല, അത്രയും എന്താണ് വിശേഷ കഴിവുകൾ ഉണ്ടായിരുന്നു അദ്ദേഹത്തിന്, അത്രയും ധനം ഉണ്ടായിരുന്നു. അപ്പൊ അദ്ദേഹത്തിന്റെ ആ നല്ല ഗുണങ്ങൾ കൊണ്ട് എന്ത് വേണമെങ്കിലും ചെയ്യാമായിരുന്നു. ഈ ഒരിക്കലും രാവണൻ വന്നു കഴിഞ്ഞിട്ട് സീതയെ കട്ടുകൊണ്ട് പോയിരുന്നില്ല എന്നുണ്ടെങ്കിൽ, അങ്ങനത്തെ ഒരു തെറ്റ് ചെയ്തിട്ടില്ലായിരുന്നു എന്നുണ്ടെങ്കിൽ ഒരിക്കലും ദേവന്മാർക്ക് വന്നിട്ട് രാവണനെ തോൽപ്പിക്കാൻ കഴിയുമായിരുന്നില്ല എന്നാണ് പറയുന്നത്. അപ്പൊ ഈ 3 ഗുണങ്ങളിലും സത്വഗുണമുള്ളവനും തമോ ഗുണം ഉള്ളവരും അല്ലെ? അല്ലെങ്കിൽ ധർമ്മി അധർമ്മിയായിട്ട് തിരിച്ചിട്ടുണ്ടല്ലേ? അധർമ്മിയാണ്. പക്ഷെ നമ്മൾക്ക് സത്വഗുണം തന്നെ ഇതാണെന്നുണ്ടെങ്കിൽ അത് ശരിക്കും വിവേചന ബുദ്ധിയാണ്. പക്ഷേ രാജസഗുണം എന്ന് പറയുമ്പോൾ അതിന്റെ കൂടെ എന്ത് ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മുടെ കാര്യം കുറച്ച് ഞാൻ സന്തോഷിക്കണം, എന്റെ കാര്യങ്ങൾ കുറച്ച് നന്നായിട്ട് നടക്കണം എന്നുള്ള ആഗ്രഹം കുറച്ചും കൂടി നിൽക്കും നമ്മുടെ മേലെ. സത്വഗുണത്തിലുള്ള ആൾക്കാർക്ക് ബാലൻസ് ആണ്, നടന്നാലും ശരി നടന്നില്ലെങ്കിലും ശരി, ഓക്കെ, അത് ഭഗവാന്റെ ഇച്ഛയാണ് എന്നുള്ള രീതിയിൽ അതിനെ തരണം ചെയ്തു പോകാനായിട്ട് സാധിക്കും. പക്ഷേ രാജസ ഗുണങ്ങളുള്ള ആൾക്കാർക്ക് എന്താണ്, നമ്മുടെ ആഗ്രഹം നടന്നില്ലെങ്കിൽ അപ്പോൾ ഭയങ്കരമായിട്ട് ദുഃഖം വരും. ആ ഒരു രീതിയിലാണ് നമ്മൾ പൊതുവെ, നമ്മളൊക്കെ അങ്ങനെയാണല്ലോ. ഒരു കാര്യം നമുക്ക് സന്തോഷം വരുമ്പോൾ ഭയങ്കര സന്തോഷമായിരിക്കും, എല്ലാം നമ്മൾ ചെയ്തതാണ്. ഒരു ദുഃഖം വരുമ്പോൾ നമ്മൾ എന്താണ്, മറ്റുള്ളവരെ കുറ്റപ്പെടുത്താനുള്ള ഒരു ടെൻഡൻസി നമ്മൾക്കുണ്ടാവും. നമ്മൾക്ക് ദുഃഖം വന്നത് മറ്റുള്ളവർ കാരണമാണ്, അല്ലെങ്കിൽ ഭഗവാനെ നമ്മൾ ബ്ലെയിം ചെയ്യും അല്ലെ, എന്തുകൊണ്ടാണ് എനിക്ക് ദുഃഖം വന്നത്. അതിൽ നമ്മളുടെ തെറ്റുകൾ നമ്മൾ ഒരിക്കലും കാണാറില്ല. ആ ഒരു രീതിയിലുള്ള മനോഭാവമാണ് രാജസം എന്ന് പറയുന്നത്. എന്നാൽ അവർ പൂർണ്ണമായും അക്രമികളൊന്നുമല്ല. പക്ഷേ തമോ ഗുണത്തിൽ വന്നു കഴിഞ്ഞിട്ട് അവർക്ക് ആരെയും പേടിയില്ലാത്തത് കൊണ്ട്, എന്ത് ചെയ്യാം എന്നുള്ളത് കൊണ്ട്, ഭഗവാനെ വിശ്വാസമില്ലാത്തത് കൊണ്ട് അവർ പലപ്പോഴും അക്രമികളായിട്ട് മാറുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പൊ രാവണൻ എന്താ ഉണ്ടായത്? ഇത്രയും കഴിവുണ്ടായിരുന്നു, ഇത്രയും ബുദ്ധി ഉണ്ടായിരുന്നു, അത്രയും പ്രഭാവശാലിയായിരുന്നു, എല്ലാ ദേവന്മാർക്കും അദ്ദേഹത്തെ പേടിയായിരുന്നു. രാവണൻ കേട്ട് കഴിഞ്ഞാൽ മുട്ടുപറിക്കുമായിരുന്നു, ഇന്ദ്രന് പോലും. അങ്ങനത്തെ ഒരു രാവണന്റെ അവസാനം എന്തായി മാറി? ഒരു കൊടൂരമായ യുദ്ധത്തിൽ സ്വയം നശിക്കേണ്ടി വരികയാണ് ചെയ്യുന്നത്. എല്ലാം ലങ്ക, അതിനു മുമ്പ് തന്നെ ഹനുമാൻ വന്നിട്ട് ലങ്ക മുഴുവൻ നശിപ്പിച്ചു അല്ലെ. അപ്പോൾ ഭഗവാനുമായി ബന്ധപ്പെടാതെ നമ്മൾ ഉപയോഗിക്കുന്ന നമ്മളുടെ നല്ല ഗുണങ്ങളെല്ലാം എങ്ങനെയായിട്ടാണ് പോവുക? വ്യർത്ഥമായിട്ട് പോവും എന്നുള്ളതാണ് ഇവിടെ കാണിക്കുന്നത്. ചോദിച്ചോട്ടെ, ഈ അസുരഗണത്തിലുള്ളവരും സാത്വികരുണ്ടല്ലോ, വിഭീഷണ അങ്ങനെയല്ലേ? അസുര ഗണവും ഗുണവും വ്യത്യാസമുണ്ട് മാതാജി. ഇത് അസുര ഗുണാണ് നമ്മൾ പറയുന്നത്, അസുര ഗണമല്ല. അസുരഗണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അസുരന്മാരായിട്ട് ജനിച്ചു. ഇപ്പൊ നമ്മൾ പറയില്ലേ, ബ്രാഹ്മണന്മാരായിട്ട് ജനിച്ച ആളുകൾക്ക് ബ്രാഹ്മണ ഗുണം ഉണ്ടാവണമെന്നില്ല. നമ്മൾ അശ്വത്ഥാമാവിനെ കണ്ടില്ലേ, ബ്രാഹ്മണനായിരുന്നു. മനസ്സിലായോ? ഇത് അസുര ഗുണാണ് നമ്മൾ പറയുന്നത് കേട്ടോ, ഗുണങ്ങളാണ് നമ്മൾ പറയുന്നത്, ഗണമല്ല. ഇവിടെ ജാതി എന്ന് പറയുന്നത് നമ്മുടെ സ്വഭാവത്തിനനുസരിച്ചിട്ടാണ് കേട്ടോ. ഹരേ കൃഷ്ണ. നമ്മൾ പ്രഹ്ലാദന് അസുരനായിരുന്നല്ലോ. അതെ. അപ്പൊ പ്രഹ്ലാദൻ, ഇപ്പൊ മഹാബലിയും അസുരനായിരുന്നു. പക്ഷെ ഭഗവാൻ ചവിട്ടി താഴ്ത്തി അല്ലാതെ മഹാബലി വന്നിട്ട് ഒരു ചീത്ര രാജാവായിരുന്നു ഒരിക്കലും പറയില്ലല്ലോ. മഹാബലിയുടെ രാജ്യത്തെ എല്ലാവരും അത്രയും സന്തുഷ്ടരായിരുന്നു എന്നല്ലേ പറയുന്നത്, സ്വർഗം പോലെയായിരുന്നു രാജ്യം എന്നല്ലേ പറയുന്നത്. അപ്പൊ നല്ല ഗുണങ്ങള് ഗണത്തിലുള്ള ആൾക്കാർക്കും ഉണ്ട്. പക്ഷെ ഇവിടെ അസുര ഗുണത്തെ പറ്റിയിട്ടാണ് പറയുന്നത്. ധർമ്മം എന്ത്, അധർമ്മം എന്ത്, ചെയ്യേണ്ടത് എന്ത്, ചെയ്യരുതാത്തത് എന്ത് എന്ന് വേർതിരിച്ചറിയാനാവാത്ത ബുദ്ധിയാണ് അസുരഗണവും രണ്ടും വ്യത്യാസമാണ്. രണ്ടും തന്നെയാണ്. ഗണം എന്ന് പറയുന്നത് ജാതി നമ്മൾ പറയുന്ന മരത്തെയാണ്, കാറ്റഗറി, അതാണ് കേട്ടോ. ഓക്കെ. അധർമ്മം ധർമ്മം ഇതിയ മന്യതേ തമസാവൃത സർവാർത്ഥാൻ വിപരീതാംശ ബുദ്ധി സാ പാർത്ഥ താമസി. ഹേ പാർത്ഥ, വ്യാമോഹത്തിന്റെയും അന്ധകാരത്തിന്റെയും സ്വാധീനതയിൽ അധർമ്മത്തെ ധർമ്മമായും ധർമ്മത്തെ അധർമ്മമായും കരുതി സദാ തെറ്റായ വഴിക്ക് പ്രവർത്തിക്കുന്ന ബുദ്ധി താമസമാകുന്നു.
അവിടെ താമസ ബുദ്ധിയെടുത്ത് കണ്ടോ? അവർ ശരിക്കും നമ്മൾ ധർമ്മം ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ എന്തായിട്ടാണ് വിചാരിക്കുന്നത്? അധർമ്മമായിട്ടാണ് കാണുന്നത്. റിവേഴ്സ് ആണ് അവര് ചിന്ത. ശരിക്കും നമ്മൾ ശാസ്ത്രത്തിൽ എന്തൊക്കെ പറഞ്ഞിട്ടുണ്ടോ അതിന് എന്തൊക്കെ വിരുദ്ധമായി ചെയ്യാമോ അതാണ് അവരുടെ ധർമ്മം എന്ന് പറയുന്നത്. അതായത് എല്ലാം തല വന്നു കഴിഞ്ഞിട്ട് തെറ്റായ വഴിക്കാണ് പോകുള്ളൂ എന്നുള്ളതാണ് അവിടെ താമസ ബുദ്ധി എന്ന് പറയുന്നത്. ധൃത്യാധാരയതേ മനഃപ്രാണേന്ദ്രിയ ക്രിയാഹ യോഗേന അവ്യഭിചാരിണ്യ ധൃതി സാ പാർത്ഥ സാത്വികേ. ഹേ പാർത്ഥ, യോഗാനുഷ്ഠാനത്താൽ നിലനിർത്തിയതും ദൃഢമായതും മനസ്സ്, പ്രാണൻ, ഇന്ദ്രിയങ്ങൾ എന്നിവയുടെ പ്രവർത്തനത്തെ നിയന്ത്രിക്കുന്നതുമായ നിശ്ചയം സാത്വികമാണ്. അപ്പൊ ഇതിന് മുമ്പ് നമ്മൾ 3 തരത്തിലുള്ള ബുദ്ധി പറഞ്ഞു. ഇനി അടുത്തത് എന്താണ്? നമ്മൾ നിശ്ചയങ്ങളാണ് പറയുന്നത്. അപ്പൊ എങ്ങനെയാണ് നമ്മുടെ മനസ്സുണ്ടാവേണ്ടത്? എങ്ങനെയാണ് ഉണ്ടാവേണ്ടത്? യോഗാനുഷ്ഠാനത്താൽ നിലനിർത്തിയതും, അതായത് നമ്മൾ ഭഗവാനുമായിട്ട് കണക്ട് ചെയ്തിട്ടായിരിക്കണം എപ്പോഴും നമ്മുടെ മനസ്സുണ്ടാവേണ്ടത്. അതാണ് യോഗാനുഷ്ഠത്താൽ. നല്ല കാര്യങ്ങളിൽ ഉറച്ചു നിൽക്കുന്നതാണ് മനസ്സ്. പിന്നെ ദൃഢമായതാണ്. അതുപോലെ തന്നെ തെറ്റ് ഇല്ല എന്നുള്ള ഒരു ഉറച്ച മനസ്സ് അവർക്ക് എപ്പോഴും ഉണ്ടാവും. ഞാൻ ഭഗവാന്റെ ഇച്ഛയ്ക്കനുസരിച്ച് മാത്രമേ പ്രവർത്തിക്കുള്ളൂ, ശാസ്ത്രങ്ങൾക്ക് അനുസരിച്ച് മാത്രമേ പ്രവർത്തിക്കുള്ളൂ എന്നുള്ള ഒരു ദൃഢനിശ്ചയം അവർക്ക് ഉണ്ടാവും. ഇനി മനസ്സ്, പ്രാണൻ, ഇന്ദ്രിയങ്ങൾ എന്നിവയുടെ പ്രവർത്തനത്തെ നിയന്ത്രിക്കുന്നതുമാണ്. അപ്പൊ അങ്ങനത്തെ ആൾക്കാർക്ക് എന്ത് ചെയ്യാൻ പറ്റും? നമ്മുടെ ഇന്ദ്രിയങ്ങളെയൊക്കെ നിയന്ത്രിക്കാനായിട്ട് സാധിക്കും. അപ്പൊ ഏത് വേണ്ട, എനിക്ക് വേണ്ടെന്ന് പറഞ്ഞാൽ വേണ്ട, ഞാൻ കഴിക്കുന്ന. ഇപ്പോ നമ്മുടെ മുമ്പിൽ നമ്മൾ പറയുന്നുണ്ടല്ലോ, നമ്മൾക്ക് ഷുഗർ ഉള്ള ഒരാളാണ്, ഒരു സദ്യക്ക് നമ്മൾ പോകുമ്പോൾ ഇഷ്ടത്തിന് ഡെസേർട്സ് ഉണ്ട്, മധുര പലഹാരങ്ങൾ അങ്ങനെ നിരത്തി വെച്ചിരിക്കണം. അത് നമുക്ക് ഏറ്റവും ഇഷ്ടമുള്ള സാധനങ്ങളാണ്. ശരിക്കും ഒരു ദൃഢനിശ്ചയമുള്ള ആളാണെന്നുണ്ടെങ്കിൽ എന്താ തീരുമാനിക്കുക? ഇതിൽ എന്ത് കഴിച്ചു കഴിഞ്ഞാലും എന്റെ ശരീരത്തിന് അപകടമാണ്, നാളെ ഏതവസ്ഥയിലാണ് ഞാൻ പോവാന്ന് എനിക്ക് പറയാൻ പറ്റില്ല, ഞാൻ കഴിക്കില്ല എന്ന് ഉറച്ച വിശ്വാസത്തോടുകൂടി ഇരിക്കും. രാജസത്തിലുള്ള ആളാണെങ്കിൽ എന്താ വിചാരിക്കുക? കുറച്ചെങ്കിലും കഴിക്കാം, അത്ര ഇഷ്ടപ്പെട്ടതല്ലേ എന്ന് വിചാരിച്ചിട്ട് അതിൽ കുറച്ചെങ്കിലും കഴിക്കുന്ന ഒരു മനോഭാവം ഉണ്ടാവും. താമസമാണെങ്കിലോ അവർക്ക് അത് വാരി കഴിക്കുക എന്നുള്ളത് മാത്രമേ ഉണ്ടാവുള്ളൂ. അവര് നാളേക്ക് എന്താണത് ആലോചിക്കില്ല എന്നുള്ളതാണ്. അപ്പൊ അപ്പൊ ദൃഢമാണ്. ഈ മനസ്സ്, പ്രാണൻ, ഇന്ദ്രിയങ്ങൾ എന്നിവയുടെ പ്രവർത്തനത്തെ നിയന്ത്രിക്കുന്നതുമായ നിശ്ചയം സാത്വികമാണ്. അപ്പൊ ഒരു സാത്വിക ബുദ്ധിയുള്ള ഒരാളുടെ എന്താണ് നിയന്ത്രണത്തിലാണ്, ബുദ്ധിയുടെ നിയന്ത്രണത്തിലാണ് എന്തുള്ളത്? മനസ്സും ഇന്ദ്രിയങ്ങളും ഉള്ളത്. അതാണ് സാത്വിക ബുദ്ധിയുടെ പ്രത്യേകത കേട്ടോ. ബ്രഹ്മജ്ഞാനത്തിലുള്ള ഒരു മാർഗമാണ് യോഗം. അവ്യഭിചാരിണ്യ എന്ന വാക്ക് ഇവിടെ സാരവത്താണ്. കൃഷ്ണാബോധത്തിൽ മുഴുകിയവരെ മറ്റു പ്രവൃത്തികൾ ഒരിക്കലും അതിൽ നിന്ന് വ്യതിചലിപ്പിക്കില്ല എന്ന് അത് സൂചിപ്പിക്കുന്നു. അപ്പൊ ഒരു തവണ നമ്മൾ ഭഗവാന്റെ സേവനത്തിൽ മുഴുകി കഴിഞ്ഞു കഴിഞ്ഞാൽ അതിനെ നിർത്താനായിട്ട് വേറെ ആർക്കും സാധിക്കില്ല. നമ്മൾ എത്ര നിർബന്ധിച്ചു കഴിഞ്ഞാലും ഞാൻ ഹരകൃഷ്ണ മന്ത്രം ഞാൻ ഒരു റൗണ്ട് ജപിക്കുന്ന പറഞ്ഞാൽ ഞാൻ ജപിക്കും, അത് എന്റെ നിശ്ചയമാണ്. എന്റെ വീട്ടിലെ എത്ര ആൾക്കാർ ശ്രമിച്ചു കഴിഞ്ഞാലും അതിൽ നിന്ന് നമ്മളെ മാറ്റാനായിട്ട് സാധിക്കില്ല. അതാണ് ആ ദൃഢനിശ്ചയം എന്ന് പറയുന്നത്. മറ്റു പ്രവൃത്തികൾ, മറ്റേത് പ്രവൃത്തികളും അതിൽ നിന്ന് നമ്മളെ മാറ്റിപ്പിക്കില്ല എന്നുള്ളതാണ്. കാരണം നമ്മൾ അത്രയും വിശ്വാസത്തോട് ഭഗവാനാണ് നമ്മളുടെ എല്ലാം, ഭഗവാന്റെ അടുത്താണ് നമ്മൾ എത്തേണ്ടത് എന്നുള്ള ഒരു പൂർണ്ണ ബോധ്യത്തോടു കൂടിയിട്ടാണ് അവർ എപ്പോഴും ഉണ്ടായിരിക്കുക. യയാ തൂ ധർമ്മ കാമാർത്താൻ തൃത്യാധാരയതേ അർജുന പ്രസംഗേന ഫലാകാംക്ഷി ധൃതി സാ പാർത്ഥ രാജസി. അല്ലയോ അർജുന, ഏതൊരു നിശ്ചയം കൊണ്ടാണോ മനുഷ്യൻ ധർമ്മം, അർത്ഥം, കാമം എന്നിവയെ സ്വീകരിക്കുന്നത്, അവയിലുള്ള അത്യാസക്തി കൊണ്ട് ഫലാകാംക്ഷിയായി തീരുന്നത്, ആ നിശ്ചയം രാജസമാകുന്നു. ഇനിയിപ്പോ എന്താണ്? നമ്മൾ പറഞ്ഞു അല്ലെ, 4 പുരുഷാർത്ഥങ്ങൾക്ക് വേണ്ടിയുള്ള ജീവിതമാണ് ശരിക്കും മനുഷ്യ ജീവിതം പറയുക. ഏതൊക്കെയാണ്? ധർമ്മ, അർത്ഥ, കാമ, മോക്ഷം. ധർമ്മം എന്ന് പറയുമ്പോ നമ്മൾ റിലീജിയസ് ആയിട്ട്, അതായത് നമ്മൾക്ക് കീർത്തിയൊക്കെ വേണമെന്നൊക്കെ പറയൂലോ, നമ്മൾക്ക് ധർമ്മത്തിനനുസരിച്ച് എല്ലാം നമ്മൾ ചെയ്യും, ചിട്ടയിൽ ഭഗവാന്റെ കാര്യങ്ങളൊക്കെ ചെയ്യും. പക്ഷെ എന്ത് വേണ്ടിയിട്ടാണ്? നമ്മൾക്ക് പ്രയോജനം ഉണ്ടാവണം, അല്ലെങ്കിൽ ഒരു സ്വർഗ്ഗലോകത്തിലേക്ക് പോകണമെന്നുള്ള ഒരു ആഗ്രഹം, അങ്ങനെയൊക്കെ ചെയ്യുന്ന കാര്യങ്ങളാണ്. ഇനി കാമം എന്ന് പറയുന്ന ആഗ്രഹങ്ങൾ, എല്ലാ ആഗ്രഹങ്ങളും നമ്മളുടെ, അതിപ്പോ നമ്മൾക്കൊരു വീട് വേണം, നല്ല ഫാമിലി വേണം, ഈ ആഗ്രഹങ്ങൾ കാമമാണ്. അതുപോലെ തന്നെ ഇനി എനിക്ക് എന്താണ് സ്വർഗ്ഗലോകങ്ങളിൽ പോയി സൂചിക്കണം എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ അതെന്താണ്? കാമമാണ്. അപ്പൊ അങ്ങനത്തെ അതാണ്. പിന്നെ അർത്ഥം, ഒരുപാട് പണം വേണം എന്നുള്ള ആഗ്രഹം, അതാണ് ധർമ്മ, അർത്ഥ, കാമ. ഇനി അതിന്റെ അവസാനത്തെ ഭാഗമാണ് മോക്ഷം എന്ന് പറയുന്നത്. മോക്ഷം എന്ന് പറയുന്നത് എന്താണ്? അത് കുറെ നാൾ സുഖിച്ചൊക്കെ ഇവിടെ കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾക്കൊരു മടുപ്പ് വരും ഇത്രേ. ആ സമയത്ത് നമ്മൾക്ക് തോന്നും ഇതല്ല, ശരിക്കും വേറെ എന്തോ ഒന്നുണ്ട് എന്ന്. പക്ഷെ യഥാർത്ഥത്തിൽ അത് ആ വ്യക്തി രൂപത്തിലുള്ള ഭഗവാനാണ്, ആ ഭഗവാന്റെ സേവനമാണ് എന്നുള്ള ബോധം അവർക്ക് ഉണ്ടാവില്ല. അവർക്ക് മോക്ഷത്തിനാണ് ആഗ്രഹിക്കുക. അപ്പൊ അതാണ് സ്വർഗ്ഗലോകപ്രാപ്തി. അല്ലെങ്കിൽ എവിടെ വരയ്ക്കാണ് അത് പോവുക? ബ്രഹ്മജ്യോതി വരയ്ക്കുള്ളത്. ഒരു കാര്യം കൂടെ ചോദിച്ചോട്ടെ? ചോദിച്ചോളൂ. നമ്മുടെ ചൈതന്യ മഹാപ്രഭുവിന്റെ അവതാരത്തില് പഞ്ചപുരുഷാർത്ഥങ്ങൾ എന്ന് പറയുന്നില്ലേ?
ആ പ്രേമവും കൂടെ ചേർത്തിട്ട് പഞ്ചപുരുഷാർത്ഥം അതാണ് പ്രഭു. ഇത് 4 പുരുഷാർത്ഥങ്ങളാണ്. പഞ്ചമ പുരുഷാർത്ഥങ്ങളാണുള്ളത്. പഞ്ചപുരുഷാർത്ഥങ്ങളുണ്ട്. അതിൽ അവസാനത്തെയാണ് കൃഷ്ണപ്രേമം എന്ന് പറയുന്നത്. ആ പഞ്ചമ പുരുഷാർത്ഥമാണ് നമ്മൾക്ക് വേണ്ടത്. അതാണ് കൃഷ്ണപ്രേമം. അവിടേക്കാണ് നമ്മളിവിടെ എത്താൻ. അതിനു വേണ്ടിയുള്ള ശ്രമമാണ് നമ്മളിപ്പോ തുടങ്ങിയിരിക്കുന്നത്. ഭഗവാന്റെ അടുത്തേക്കാണ് നമ്മൾക്ക് പോകേണ്ടത്. ഭഗവാന്റെ സേവനമാണ് ചെയ്യേണ്ടത്. നമ്മൾക്ക് അവിടെയാണ് ശാശ്വതമായിട്ടുള്ള ആനന്ദമാണ് നമുക്ക് വേണ്ടത് അല്ലെ. പിന്നെ അവിടെ നിന്ന് ഇങ്ങോട്ട് വരേണ്ട. അതാണ് വൈകുണ്ഠ ലോകത്തിലേക്കോ ഗോലോക വൃന്ദാവനത്തിലോ പോകുന്നതാണ് പഞ്ചമ പുരുഷാർത്ഥം എന്ന് പറയുന്നത്. അപ്പൊ ഇത് ഭൗതിക ഈ ധർമ്മ അർത്ഥ കാമ മോക്ഷം എന്ന് പറയുന്നത് മുഴുവൻ എവിടെ വരയ്ക്കുള്ളൂ? ബ്രഹ്മജ്യോതി വരയ്ക്കുള്ളൂ. ഈ ധർമ്മ അർത്ഥ കാമ എന്ന് പറയുന്നത് നമ്മുടെ ബ്രഹ്മലോകം വരയ്ക്കാണ്. മോക്ഷ എന്ന് പറയുന്നത് ബ്രഹ്മജ്യോതി വരയ്ക്കുമാണ്. അതിന് മേലെ പോകാനായിട്ട് സാധിക്കില്ല എന്നുള്ളതാണ്. ഈ 4 പുരുഷാർത്ഥങ്ങളാണ് നമ്മൾ. പക്ഷെ സാധാരണ നമ്മൾ എന്ത് പൂജ ചെയ്യുകയാണെങ്കിലും അതിന്റെ അവസാനം നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. പൂജ ചെയ്യുമ്പോൾ അവര് മന്ത്രങ്ങൾ ഉരുടുമ്പോൾ നമ്മളിപ്പോ എന്തെങ്കിലും ഒരു പുഷ്പാഞ്ജലി ചെയ്യണം എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ നാട്ടിൽ ഇത്തിരി കുറവാണ്. പുറത്തെ സ്റ്റേറ്റുകളിൽ പോയിട്ട് നിങ്ങൾ അമ്പലത്തിൽ വന്നിട്ട് പൂജയൊക്കെ ചെയ്യുകയാണെങ്കിൽ അവർ അവസാനം പറയുന്ന വാക്കുകൾ ഇതായിരിക്കും: ധർമാർത്ഥ കാമോക്ഷ ഇതെല്ലാം സാധിപ്പിച്ചു തരണം എന്നുള്ളതാണ്. പക്ഷെ നമ്മൾക്ക് വേണ്ടത് ശരിക്കും അതിന് മേലെ പോയിട്ട് എവിടേക്ക് എത്തണം? കൃഷ്ണപ്രേമത്തിലേക്ക് എത്തണം എന്നുള്ളതാണ് കേട്ടോ. അവയിലുള്ള അത്യാസക്തി കൊണ്ട് ഫലാകാംക്ഷിയായി തീരുന്നത് ആ നിശ്ചയം രാജസമാകുന്നു. അപ്പൊ അതാണ് ഫലാകാംക്ഷി. നമ്മൾക്ക് എല്ലാം വേണം എന്നുള്ള ആഗ്രഹമാണ് ഇവിടെ വരുന്നത്. അതാണ് ധർമാർത്ഥ കാമം എന്നുള്ളത് പറയുന്നത് കേട്ടോ. അത് രാജസ ഗുണാണ്. ഇനോ ഏയാ സ്വപ്നം ഭയം ശോകം വിഷാദം മതമേവജ ന വിമുഞ്ചതി ദുർമേധ ധൃതീസാ പാർത്ഥ താമസി. അല്ലയോ കുന്തിപുത്ര, സ്വപ്നം ഭയം വ്യസനം വിഷാദം മതം എന്നിവയ്ക്ക് അതീതമല്ലാത്ത ബുദ്ധിശൂന്യമായ നിശ്ചയം തമോ ഗുണത്തിലുള്ളതാണ്. ഇനി എന്താണ് തമോ ഗുണത്തിൽ നമ്മൾക്ക് എന്താ കിട്ടുക? സ്വപ്നം സ്വപ്നങ്ങളാണ്. അതായത് അങ്ങനെ ഉണ്ടാവും. നമ്മൾ സ്വപ്നത്തിൽ നമ്മൾ ചിലപ്പോൾ വല്ല രാജാവായിട്ട് കാണും. നമ്മൾക്ക് അത്രയും പൈസ കിട്ടിയെന്ന് കാണും. നമ്മൾ ചിലപ്പോൾ ഒരു ഫിലിം ആക്ട്രസ് ഒക്കെ ആവുന്ന ആഗ്രഹങ്ങൾക്ക് നമ്മളൊരു അങ്ങനത്തെ ഒരു ലെവലെത്തി നമ്മൾ കുറെ കാര്യങ്ങൾ ഇല്യൂഷണലായിട്ട് കാണാറുണ്ട് അല്ലെ. അതൊരു സ്വപ്ന ലോകമാണ്, യഥാർത്ഥ ലോകം അല്ല എന്നാണ് പറയുന്നത്. പിന്നെ ഭയം വ്യസനം വിഷാദം മതം അതാണ്. അതുകൊണ്ട് നമ്മൾക്ക് ഒരിക്കലും അത് എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നതെന്നുണ്ടെങ്കിൽ നമ്മൾ യഥാർത്ഥമായിട്ടുള്ള ഒരു മനസ്സല്ല താമസ ഗുണത്തിൽ കാണിക്കുന്നത്. മതം പിടിച്ച മനസ്സാണ്. അതായത് ഭ്രാന്തിന്റെ ഒരു ഇതായിട്ട് പറയുമല്ലോ, ഇല്യൂഷൻ നമ്മൾ പറയുന്നു ഇംഗ്ലീഷിൽ. അപ്പൊ അതുകൊണ്ട് തന്നെ അവർ സ്വയം ബുദ്ധിയോട് കൂടിയിട്ടല്ല പ്രവർത്തിക്കുന്നത്. ഒരു ഡ്രഗ്സ് അടിക്കുമ്പോൾ അവർക്ക് എന്താ ഉണ്ടാവുന്നത്? അല്ലെങ്കിൽ ഒരു നന്നായിട്ട് കുടിച്ചു കഴിഞ്ഞാൽ ഒരാളുടെ ബിഹേവിയർ എങ്ങനെയായിരിക്കും? അയാൾക്ക് സ്വബോധം ഇല്ലാണ്ടാണ് അല്ലെ പെരുമാറുക. അതായത് ആ സമയത്ത് അയാൾ എന്തൊക്കെ വിളിച്ചു പറയുക. സാധാരണഗതിയിൽ തെറ്റ് ചെയ്തിട്ടുള്ള ആൾക്കാരൊക്കെ ആണെന്നുണ്ടെങ്കിൽ അവരെ കൊണ്ട് പറയിപ്പിക്കാനായിട്ട് നമ്മൾ കുടിപ്പിച്ച് കാണാറുണ്ട്. സിനിമകളിലൊക്കെ കാണുമല്ലോ. എന്താ കാരണം ആ സമയം ഒരു ബോധമില്ലാണ്ട് അവരെല്ലാം വിളിച്ച് പറയുന്നതാണ്. അപ്പൊ അവർക്ക് ബുദ്ധിയുടെ മേലെ നിയന്ത്രണം ഉണ്ടാവില്ല. അപ്പൊ അതുകൊണ്ടാണ് പറയുന്നത് അവർക്ക് എപ്പോഴും പേടിയുണ്ടാവും. കാരണം എന്താ ഉണ്ടാവുക എന്നുള്ളത് ആ ഒരു പേടി കൊണ്ടാണ്. അധികം പേരും ഈ കുടിക്കുന്നത് വലിക്കുന്നത് അങ്ങനത്തെ ആൾക്കാരെ നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ജീവിതത്തിൽ സ്ഥിരതയില്ലാത്ത ഒരു ലൈഫായിരിക്കും. അല്ലെങ്കിൽ ഒരുപാട് ദുഃഖങ്ങൾ അവർ അനുഭവിച്ചിട്ടുണ്ടായിരിക്കാം. അല്ലെങ്കിൽ അവരുടെ ഫാമിലി റിലേഷൻ, അച്ഛനും അമ്മയായിട്ടുള്ള റിലേഷൻസ് ഒന്നും നന്നായിരിക്കില്ല. അങ്ങനെ നമ്മുടെ ഉള്ളില് ആരെങ്കിലും നമ്മളെ നോക്കാനുണ്ട്, നമ്മൾ ആരുടെയെങ്കിലും സംരക്ഷണത്തിലാണ് എന്നുള്ള ബോധമുള്ള ഒരാൾക്കാരും തമോ ഗുണത്തിന്റെ അടിമയായി പോവില്ല. നമ്മൾക്ക് ആരുമില്ല. നമ്മളെ എന്തുമാണ് സംഭവിക്കാൻ പോകുന്നത് എന്ന് ഭയപ്പെടുന്ന നിമിഷങ്ങളിലാണ് പലപ്പോഴും ചീത്ത കൂട്ടുകെട്ടുകളിലും ഇത്തരം കാര്യങ്ങളിലൊക്കെ മനുഷ്യൻ അടിമപ്പെടുന്നതെന്ന് ആലോചിച്ച് നോക്കണം. എപ്പോഴും നിങ്ങൾ നോക്കിക്കോളൂ. അങ്ങനെ ചെറിയ പ്രായത്തിലെല്ലാം വന്ന് ഇങ്ങനത്തെ ഗുണങ്ങൾക്ക് അടിമപ്പെട്ട കുട്ടികളെയൊക്കെ വിളിച്ചു നോക്കി അവർ വീട്ടുകാര്യങ്ങളൊക്കെ ചോദിച്ചു നോക്കിക്കഴിഞ്ഞാൽ ആ കുട്ടി ഒറ്റപ്പെട്ട മാതിരിയാണ് ഉണ്ടാവുക. അവിടെ സ്നേഹം ലഭിച്ചു എന്നുള്ള ഒരു ബോധം ആ കുട്ടിയുടെ ഉള്ളിൽ ഉണ്ടാവില്ല. അങ്ങനെയൊക്കെ വരുമ്പോഴാണ് അതാണ്. അപ്പൊ അങ്ങനത്തെ ആൾക്കാരെ മനസ്സെപ്പോഴും എന്താണ്? സ്വപ്നം ഭയം വ്യസനം വിഷാദം മതം എന്നിവ അങ്ങനത്തെ ഒരു രീതിയാണ് ഉണ്ടാവുക തമോ ഗുണത്തിലുള്ള ആൾക്കാർക്ക് കേട്ടോ. ആവശ്യത്തിലേറെ ഉറങ്ങുകയോ ഭൗതിക സുഖഭോഗങ്ങളിൽ അഭിമാനം കൊള്ളുകയോ ഈ ലോകത്തിൽ അതീശ അവകാശം സ്ഥാപിക്കാമെന്ന കിനാവ് കണ്ട് അതിനുവേണ്ടി മനസ്സ് പ്രാണൻ ഇന്ദ്രിയങ്ങൾ എന്നിവയെ പ്രവർത്തിപ്പിക്കുകയോ ചെയ്യുന്നവരുടെ ധൃതിയാണ് താമസം. അതാണ് താമസ ഗുണത്തിലുള്ള ആൾക്കാരാണ്. ഹിറ്റ്ലർ നോക്കൂ. അവസാനം ഹിറ്റ്ലറുടെ മരണം എങ്ങനെയായിരുന്നു? എല്ലാം വെട്ടിപ്പിടിക്കണം അല്ലെ. ഞാനാണ് ഈ ലോകത്തിന്റെ. രാവണൻ എന്തായിരുന്നു? ഹിരണ്യകശിപു എന്തായിരുന്നു? എന്നാലോചിച്ചു നോക്കൂ. അപ്പൊ അവരിൽ മാത്രമാണ് അഭിമാനം കൊള്ളുന്നത്. നമ്മൾ വലിയ ആൾക്കാരാണ്, നമ്മളുടെ കഴിവ് കൊണ്ട് ഇതെല്ലാം നമ്മൾ സാധിച്ചു എന്നുള്ളതാണ്. അതുപോലെ കുംഭകർണനെ നമുക്കറിയാം അല്ലെ, ഉറങ്ങിക്കൊണ്ടേയിരുന്ന ആളാണ്. അപ്പൊ ഇതൊക്കെയാണ് താമസ ഗുണങ്ങൾ എന്ന് പറയുന്നത്. സുഖം ദിദാനീം ത്രിവിധം ശൃണോമേ ഭരതർഷഭ അഭ്യാസാദ്രമതേ എത്ര ദുഃഖാന്തം ചാ നിഗച്ഛതി. ഹേ ഭരതർഷഭ, ബദ്ധനായ ജീവാത്മാവ് ആസ്വദിക്കുകയും ആ ആസ്വാദനത്തിലൂടെ ചിലപ്പോൾ സകല ക്ലേശങ്ങളിൽ നിന്നും മുക്തി നേടുകയും ചെയ്യുന്ന സുഖത്തെ പറ്റി ഇനി പറയാം. ഇത് 3 വിധത്തിലുണ്ട്. അപ്പൊ ഇനി എന്താ പറയുന്നത്? എന്താ നമ്മളൊക്കെ സുഖത്തെ പറ്റിയിട്ടാണ് പറയുന്നത്. അപ്പൊ ഇതിൽ എന്താ പറയുന്നത്? ബദ്ധനായ ജീവാത്മാവ് ആസ്വദിക്കും. നമ്മൾക്ക് ആസ്വദിക്കാൻ സാധിക്കും. എന്നാൽ അതേസമയം അതുകൊണ്ട് എന്ത് ചെയ്യാൻ പറ്റും? സകല ക്ലേശങ്ങളിൽ നിന്നും മുക്തി നേടാം.
എന്നുള്ളതാണ്. ആ ഒരു സുഖത്തെ പറ്റിയിട്ടാണ് ഇനി പറയാൻ പോകുന്നത്. 3 വിധത്തിലുണ്ടെന്നാണ്. അതായത് നമ്മളെ ഈ ഭൗതിക ബന്ധങ്ങളിൽ നിന്ന്, ഈ ത്രികോണങ്ങളിൽ നിന്നും അതീതനാക്കുന്ന ഗുണം. നമ്മൾക്ക് ഭഗവാന്റെ അടുത്ത് പോയാലാണ് ശാശ്വതമായിട്ടുള്ള സന്തോഷം ഉള്ളത്, അല്ലെ? അത്രിവിധ ക്ലേശങ്ങൾ, അതായത് ആധ്യാത്മിക ക്ലേശങ്ങൾ, അതിഭൗതിക ക്ലേശങ്ങൾ, അതിദൈവിക ക്ലേശങ്ങളിൽ നിന്നൊക്കെ നമ്മളെ മുക്തിയാക്കാവുന്ന സുഖത്തെ പറ്റിയിട്ടാണ് പറയാൻ പോകുന്നത്. നോക്കൂ. യത്തദഗ്രേ വിഷമിവ പരിണാമേ അമൃതോപമം തത്സുഖം സാത്വികം പ്രോക്തം ആത്മബുദ്ധി പ്രസാദജം. ആദ്യത്തിൽ വിഷം പോലെ തോന്നിക്കുന്നതും അന്ത്യത്തിൽ അമൃത തുല്യവും ആത്മസാക്ഷാത്കാരം ഉണർത്തുന്നതുമായ സുഖത്തെ സാത്വിക സുഖം എന്ന് പറയുന്നു. സാത്വിക സുഖം എന്ന് പറഞ്ഞാൽ എന്താണ്? ആദ്യം ചെയ്യാൻ ബുദ്ധിമുട്ട്. ഇപ്പൊ നമ്മൾക്ക് ഈ ക്ലാസ്സിന് നമുക്ക് എക്സാമ്പിൾ ആക്കി ഏറ്റെടുക്കാം. നിങ്ങൾ തുടങ്ങുമ്പോ നിങ്ങൾ ഒന്നും ഹരകൃഷ്ണ മാത്രം ജപിച്ചു തരുന്ന ആൾക്കാരല്ല, അല്ലെ? ഒരുപാട് പേര് ഹരകൃഷ്ണ മാത്രം ജപിച്ചു തരുന്നില്ലല്ലോ. ഇല്ല. ഇപ്പൊ ഇവിടെ വന്നിട്ട് നിങ്ങൾ ഹരകൃഷ്ണ മന്ത്രം ജപിക്കാൻ തുടങ്ങി. പക്ഷെ ആ ഒരു 108 തവണ നമ്മൾ ജപമാല ഉണ്ടെന്ന് വെച്ചോളൂ. എണ്ണന്റെ ഇടയ്ക്കിൽ എത്ര തവണ അവസാനമായോ നിങ്ങൾ നോക്കിയിട്ടുണ്ടാവും? ഉണ്ടാവോ ഇല്ലയോ? നോക്കാറില്ലേ? ഇത് കഴിയാറായോ നമ്മൾ നോക്കും, അല്ലെ? കാരണം ഒരു റൗണ്ട് പോലും കംപ്ലീറ്റ് ചെയ്യാന്ന് നമുക്ക് നല്ല ബുദ്ധിമുട്ടാണ്. കാരണം കുറെ എണ്ണണമാതിരി നമുക്ക് തോന്നും. ഈ 108 റൗണ്ട് നമ്മൾ എത്ര വലുതാണ്, എത്ര നേരമാണ് നമ്മൾ നിന്ന് ജപിക്കേണ്ടതെന്ന് നമുക്ക് തോന്നും. പക്ഷേ അത് സ്ഥിരമായിട്ട് നിങ്ങൾ ജപിക്കാൻ തുടങ്ങി, ഇപ്പൊ 1 മാസമോ 2 മാസമോ നിങ്ങൾ ജപിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒരു റൗണ്ട് ഒന്നും ജപിക്കരുത് അത്ര ബുദ്ധിമുട്ടായിട്ട് തോന്നില്ല. ശരിയാണോ? ശരിയല്ലേ? കുറച്ചും കൂടി സ്പീഡായിട്ട് നമുക്ക് ജപിക്കാനായിട്ട് പറ്റുന്നുണ്ട്. 2 റൗണ്ടൊക്കെ എനിക്ക് ഈസി ആയിട്ട് ജപിക്കാൻ പറ്റുന്ന ഒരു ബോധം. അപ്പൊ നിങ്ങൾ അധികം പേര് 4 റൗണ്ടിന് മേലെ ജപിക്കുന്ന ആൾക്കാരാണ്, അല്ലെ? അപ്പൊ 4 റൗണ്ട് നിങ്ങൾക്ക് ജപിക്കാൻ സാധിക്കുന്നു. എന്നാൽ 1 മാസം മുമ്പ് നിങ്ങളുടെ അവസ്ഥ തുടങ്ങുമ്പോൾ ഇങ്ങനെയല്ലായിരുന്നു അവസ്ഥ. അപ്പൊ ആദ്യം അത് ബുദ്ധിമുട്ടായിട്ടാണ് നമുക്ക് തോന്നുക ഇങ്ങനത്തെ കാര്യങ്ങൾ. പക്ഷെ പിന്നെയോ അന്ത്യത്തിൽ അമൃത തുല്യവും. ഇനി നിങ്ങൾ ശരിക്കും ഭഗവാനെ ഇഷ്ടപ്പെട്ട് നിങ്ങൾ ജപിക്കാൻ തുടങ്ങുകയാണെന്നുണ്ടെങ്കിൽ 16 റൗണ്ട് ജപിച്ച് കഴിയുന്നതേ നമ്മൾ അറിയില്ല. അവസാനം 16 റൗണ്ട് കഴിയുമ്പോൾ നമ്മൾ അയ്യോ ഇത് കഴിഞ്ഞ ഒരു റൗണ്ട് കൂടി നമ്മൾ ജപിച്ചാലോ സമയം ഉണ്ടെങ്കിൽ നമ്മൾക്ക് തോന്നും. അതാണ് അതിനോട് ഇഷ്ടം വരെയാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പൊ ആദ്യത്തിൽ നമ്മൾ പറയില്ലേ, നെല്ലിക്ക ആദ്യം എന്താ ഉണ്ടാവുക? കയ്ക്കും, പിന്നെ മധുരിക്കും. അതുപോലെയാണ് ആദ്യത്തിൽ വിഷം പോലെ തോന്നുന്നതും അന്ത്യത്തിൽ അമൃത തുല്യവും ആത്മസാക്ഷാത്കാരം ഉണർത്തുന്നതുമായ സുഖത്തെ. ഈ കരകൃഷ്ണ മന്ത്രം ജപിക്കുമ്പോ നമ്മൾക്കൊരു സുഖമാണോ തോന്നുന്നത്, ദുഃഖമാണോ തോന്നുന്നത്? സുഖല്ലേ? എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും അത് ജപിച്ചു കഴിയുമ്പോൾ നമുക്കൊരു തൃപ്തി തോന്നുന്നുണ്ട്, നമുക്കൊരു സന്തോഷം തോന്നുന്നുണ്ട്, അല്ലെ? അതാണ് ആത്മസാക്ഷാത്കാരം ഉണർത്തുന്നതും ആയ സുഖത്തെ സാത്വിക സുഖം എന്ന് പറയുന്നു. എന്നാൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളൊരു മൂവി ഇരുന്ന് 3 മണിക്കൂർ ഇഷ്ടപ്പെട്ട് കണ്ടു കഴിയുമ്പോൾ അത് കഴിഞ്ഞ് അതിൽ രസിച്ചിട്ടാണ് നമ്മൾ കാണുന്നത് എന്നുണ്ടെങ്കിലും അത് കഴിഞ്ഞ് എണീറ്റ് കഴിയുമ്പോൾ ഒരു തിയേറ്ററിൽ നിന്ന് നിങ്ങൾ പുറത്തേക്ക് വരുമ്പോൾ നിങ്ങൾക്ക് തലവേദന മാതിരി ഒരു മടുപ്പ് മാതിരി ഒക്കെ തോന്നാറുണ്ട്. പലപ്പോഴും ഉണ്ടാകാറുണ്ടോ? തോന്നില്ലേ? നമ്മൾക്ക് ശരിയാണ്, കുറച്ചു നേരത്തേക്ക് നമ്മൾ സന്തോഷിച്ചു എന്നുള്ളത് കറക്റ്റ് ആണെങ്കിൽ കൂടി അത് കഴിഞ്ഞിട്ട് അതിന്റെ ആഫ്റ്റർ എഫക്ട് എന്ന് പറയുന്നത് നമ്മൾക്ക് ഗിഡിനെസ്സോ അല്ല അങ്ങനെ ഒരു തലവേദന മാറിയോ എന്തൊക്കെയോ നമ്മൾക്കത് മനസ്സിന് റിലാക്സ് ആവുന്ന ഒരു സുഖമല്ല നമ്മൾക്ക് കിട്ടുക. ഇങ്ങനത്തെ കാര്യങ്ങൾ നമുക്ക് കണ്ടെത്തുന്ന സുഖങ്ങൾ, ഇത് രണ്ടും നമ്മൾ നല്ല വ്യത്യാസമുണ്ട്. ഇനി അങ്ങനെ ആലോചിച്ച് നോക്കാത്ത ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ആലോചിച്ച് നോക്കണം കേട്ടോ എങ്ങനെയാണ് എന്നുള്ളത്. അപ്പൊ ഇങ്ങനെ അതൊക്കെ ഈ എത്ര നേരം നമ്മൾ ജപിച്ചു കഴിഞ്ഞാലും അതിന്റെ അവസാനം നമ്മൾ 2 മണിക്കൂർ നമ്മൾ ജപിച്ചു അതുകൊണ്ട് അയ്യോ എനിക്ക് തലവേദന എടുക്കുന്ന ഒരിക്കലും നമുക്ക് തോന്നാറില്ല. നമ്മളുടെ മനസ്സിലൊരു ശാന്തത, എന്തൊക്കെയോ ഒരു സമാധാനം നമുക്ക് തോന്നും, അല്ലെ? ആ ഒരു സുഖത്തെയാണ് എന്ത് സുഖം എന്ന് പറയുന്നത്? സാത്വിക സുഖം എന്ന് പറയുന്നത്. ആത്മസാക്ഷാത്കാരത്തിനായുള്ള യത്നത്തിൽ മനസ്സിനെയും ഇന്ദ്രിയങ്ങളെയും നിയന്ത്രിക്കാനും മനസ്സിനെ ആത്മാവിൽ കേന്ദ്രീകരിക്കാനുമായി പല നിയമ നിബന്ധനകൾ വഴങ്ങേണ്ടതുണ്ട്. കർക്കശങ്ങളാണ്. അതാണ് എല്ലാ ദിവസവും ഇരുന്നിങ്ങനെ ഹരകൃഷ്ണ മന്ത്രം ജപിക്കുക എന്നൊക്കെ പറയുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടാണ്, അല്ലെ? വിഷം പോലെ കൈപ്പേറിയതാണ്. അവയെ വേണ്ടും വിധം അനുഷ്ഠിച്ചാലാകട്ടെ അതീന്ദ്രിയ അവസ്ഥയിലെത്താം. പക്ഷെ അതിൽ നിന്ന് കിട്ടുന്ന സന്തോഷം അതീന്ദ്രിയമാണ്. അത് മറ്റൊന്നും നിന്നും നമുക്ക് പൈസ കൊടുത്തിട്ട് നമുക്ക് കിട്ടാൻ പറ്റാത്തൊരു സന്തോഷമാണ് ഇതിൽ നിന്ന് കിട്ടുക. ജീവിതത്തിലെ അമൃതാസ്വാദനം അന്ന് ആരംഭിക്കുകയായി. അപ്പൊ എന്ന് നമ്മളിങ്ങനെ ജീവിക്കാൻ തുടങ്ങി ആ സന്തോഷം അനുഭവിക്കാൻ തുടങ്ങിയോ അത് തൊട്ട് നമ്മൾ ആരായിട്ട് മാറുകയാണ്? ഭഗവാന്റെ ഭക്തരായിട്ട് മാറുകയാണ്. ഭഗവാന്റെ അടുത്തേക്ക് എത്തുകയാണ് നമ്മള്. വിഷയേന്ദ്രിയ സംയോഗ യത്തദഗ്രേ അമൃതോപമം പരിണാമേ വിഷമിവ യത്സുഖം രാജ സംസ്കൃതം. എന്നാൽ ഇന്ദ്രിയങ്ങൾ വിഷയങ്ങളോട് ചേരുമ്പോൾ ഉളവാകുന്ന സുഖം അതാണ്. തുടക്കത്തിൽ അമൃതതുല്യാണ്, ഭയങ്കര ഇൻട്രസ്റ്റ് ആയിട്ടാണ് നമ്മൾ ചെയ്യുക. പക്ഷെ അവസാനം ആകുമ്പോഴേക്കും എന്താണ്? പ്രായമാവും. അതിന്റെ ബുദ്ധിമുട്ടുകളാണ് നമ്മൾ അനുഭവിക്കുക. നമ്മൾ ഓവറായിട്ട് ഒന്നും വേണ്ട, നമ്മൾക്ക് ഒരു വീട് വേണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. കഷ്ടപ്പെട്ട് നമ്മൾ ഒരു 25 ലക്ഷം നമ്മൾ ഉണ്ടാക്കി നമ്മൾ വീട് കെട്ടാൻ തുടങ്ങി. പക്ഷെ വീട് പണി കഴിയുമ്പോഴാണ് നമ്മൾക്ക് എത്രയോ മനസ്സിലാവുന്നത് 40 ലക്ഷത്തിന്റെ അടുത്ത് എത്തിയിരിക്കുന്നു എന്നുള്ളത്. കടം വാങ്ങി നമ്മൾ എന്തായാലും തുടങ്ങിയെന്ന് പറഞ്ഞ് നമ്മൾ അവസാനിപ്പിക്കണമെന്ന് എത്തിയോ. അത് കഴിഞ്ഞിട്ട് അതിന് വേണ്ടിയുള്ള ലോൺ അടയ്ക്കുക, അതിന് വേണ്ടിയുള്ള കഠിന പ്രയത്നം എന്ന് വരുമ്പോൾ നമ്മൾക്ക് ചിലപ്പോൾ തോന്നും അയ്യോ ഈ വീടേ കെട്ടണ്ടായിരുന്നില്ല എന്ന്. ആരെങ്കിലും ഈ ഒരു ഫേസിൽ കൂടെ കടന്നു പോയവരുണ്ടോ?
അറിയില്ല, ഉണ്ടാവില്ല. നിറയെ പേര് അനുഭവപ്പെടുന്നതാണ്. കാരണം നമ്മൾ ഒരു കാര്യം തുടങ്ങി കഴിയുമ്പോൾ നമുക്ക് ഓക്കെ, നമ്മൾക്ക് നമ്മുടെ എന്താണ് ഏറ്റവും സന്തോഷകരമായിട്ടുള്ള ഒരു ഫേസ് ആണ് നമ്മൾ വിചാരിച്ചു കഴിഞ്ഞാലും അത് കഴിഞ്ഞു കഴിയുമ്പോൾ അതിന്റെ ബുദ്ധിമുട്ടുകളൊക്കെ അനുഭവിക്കുമ്പോൾ നമുക്ക് തോന്നി ഇതൊന്നും വേണ്ടിയിരുന്നില്ല എന്ന് നമുക്ക് തോന്നുന്ന ഒരു കാര്യങ്ങൾ നമ്മൾക്ക് ഉണ്ടാവാം. അതാണ് പറയുന്നത്, നമ്മുടെ ഭൗതികമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും അങ്ങനെ തന്നെയാണ്. അത് ആദ്യം വളരെ സന്തോഷമായിട്ട് നമുക്ക് തോന്നുമെങ്കിലും അവസാനം അത് എന്തായിട്ട് മാറുന്നു? ദുഃഖം തരുന്നു എന്നുള്ളതാണ്. രാജസമാണ് ഈ സുഖം എന്നാണ്. അതായത് ഓവറായിട്ട് നമ്മൾ ഭക്ഷണം കഴിച്ചാലുള്ള ഒരു അവസ്ഥ, അതൊക്കെ. ഒരു യുവാവും യുവതിയും തമ്മിൽ കണ്ടുമുട്ടുന്നു. ആരംഭത്തിൽ ഇതെല്ലാം ഇന്ദ്രിയങ്ങൾക്ക് വളരെ സന്തോഷകരമായി തോന്നും. കുറച്ചു കാലത്തിന് ശേഷമാകട്ടെ ആ സുഖം വിഷതുല്യമാവുകയും ചെയ്യും. അവർ തമ്മിൽ പിരിയും, അല്ലെങ്കിൽ വിവാഹമോചനം നടത്തും. പിന്നെ ദുഃഖമായി, വിലാപമായി. അത്തരം സുഖം എപ്പോഴും രജോഗുണത്തിലുള്ളതാണ്. ഇത് ആ ഒരു സ്ത്രീയും പുരുഷനും തമ്മിൽ ഒരു ആകർഷണമാണ് പറയുന്നത്. ആദ്യമൊക്കെ എന്ത് ചെയ്താലും എന്റെ ഭാര്യ അത്രയും നല്ലതാണെന്നൊക്കെ തോന്നും. ഒരുമിച്ച് താമസിക്കാൻ തുടങ്ങുമ്പോഴാണ് എന്താണ് മനസ്സിലാവുക, പല കാര്യങ്ങളും നമ്മളുടെ തോന്നലുകൾക്കനുസരിച്ചല്ല അവരുടെ ചിന്തകൾ ഉണ്ടാവുക, അവരുടെ ചിന്തകൾ അനുസരിച്ചല്ല നമ്മുടെ ചിന്തകൾ ഉണ്ടാവുക. ഒരിക്കലും നമ്മൾക്ക് ചേരാൻ പറ്റില്ല എന്നുള്ളത് തോന്നും. പലപ്പോഴും നമ്മൾ രണ്ട് കമ്മ്യൂണിറ്റിയുള്ള ആൾക്കാരൊക്കെ കല്യാണം കഴിക്കുമ്പോൾ തുടക്കത്തില് വളരെ നന്നായിട്ട് ഇരുന്ന് കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ പിന്നെ വിശ്വാസങ്ങളും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വരുമ്പോൾ വീട്ടില് പല പ്രശ്നങ്ങളും ഉണ്ടാവും. ഒരു കുട്ടി ഉണ്ടാകാൻ കഴിയുമ്പോൾ ഏത് വിശ്വാസത്തിൽ അവരെ വളർത്തണം എന്നുള്ളത് പ്രശ്നങ്ങൾ വരും. നമ്മൾ കാണാറുണ്ട്, ഇന്നത്തെ സൊസൈറ്റിയിൽ നമ്മൾ പ്രബലമായിട്ട് കാണുന്ന ഒരു അവസ്ഥയാണ്. കുറെ കാലങ്ങളൊക്കെ കഴിയുമ്പോൾ ചോദിക്കും, ഞാൻ എന്തിനാണ് ഇത് ചെയ്തത് തോന്നുന്ന പല ആൾക്കാരെയും നമ്മുടെ മുമ്പിൽ നമ്മൾക്ക് കാണാനായിട്ട് സാധിക്കും. അതാണ് പറയുന്നത്, ദുഃഖമായി, വിലാപമായി. അത്തരം സുഖം എപ്പോഴും രജോഗുണത്തിലുള്ളതാണ്. യഥാ ക്രിയേച്ചാനുബന്ധേച്ച സുഖം മോഹനമാത്മനഃ നിദ്രാലസ്യ പ്രമോദോത്തം തത്താമാസമുദാഹൃതം. ആത്മദർശനത്തെ സംബന്ധിച്ചിടത്തോളം അന്ധവും ആദ്യം മുതൽ അവസാനം വരെ വ്യാമോഹഭരിതവും നിദ്ര, ആലസ്യം, പ്രമാദം എന്നിവയിൽ നിന്നുണ്ടാകുന്നതുമായ സുഖമാണ് താമസം. പിന്നെ അടുത്തത് എന്താണ്? അപ്പൊ ഈ താമസം എന്ന് പറയുന്നത് എന്താണ്? അതിലെപ്പോഴും നമ്മള് ഉന്മാദാവസ്ഥയിലാണ്. അതുകൊണ്ട് തന്നെ എപ്പോഴും എന്താണ്? നിദ്ര, ആലസ്യം, പ്രമാദമാണ് ആ ഗുണത്തിൽ നിന്ന് ഉണ്ടാവുള്ളൂ എന്നുള്ളതാണ് പറയുന്നത്. നമ്മൾ പറഞ്ഞ പോലെ ഒരു ഡ്രിങ്ക് അടിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ അവരൊരു 3-4 മണിക്കൂർ അതിന്റെ അധീനത്തിലായിരിക്കുമ്പോൾ അവര് ഏതെങ്കിലും ഒരു സുഖം അനുഭവിക്കുന്നുണ്ടായിരിക്കും. അവര് കടങ്ങളെ കുറിച്ചിട്ടോ അവരുടെ ബാധ്യതകളെ കുറിച്ചിട്ടോ ഒന്നും, അവർ ദുഃഖങ്ങളെ കുറിച്ചിട്ടോ ഒന്നും അവർ ആലോചിക്കുന്നുണ്ടായിരിക്കില്ല. പക്ഷെ അത് കഴിഞ്ഞു കഴിഞ്ഞിട്ട് അവർ അതിൽ നിന്ന് തിരിച്ചു വരുമ്പോൾ എന്തായിരിക്കും അവസ്ഥ? ആ സമയത്ത് ചെയ്ത കാര്യങ്ങളും കൂടി അയാൾക്ക് ഓർമ്മയുണ്ടാവില്ല, ഒരുപാട് തെറ്റുകൾ ചെയ്തിട്ടുണ്ടാവും അല്ലെ? അപ്പൊ അത്തരം ഒരു അവസ്ഥയാണ് ഇവിടെ പറയുന്നത്. അതിൽ നിന്നുണ്ടാകുന്ന സുഖം ആ ഒരു 3-4 മണിക്കൂർ നേരത്തേക്ക് ഇത് നമ്മൾ തലച്ചോറിനെ മരവിച്ചത് കൊണ്ട് യഥാർത്ഥ ബോധത്തിൽ നിന്ന് അവർ മാറിപ്പോവാണ് ചെയ്യുന്നത്, എസ്പെഷ്യലി മയക്കുമരുന്നൊക്കെ കഴിക്കുന്ന ആൾക്കാർ. അപ്പൊ അതുകൊണ്ടാണ് അത്തരം ആൾക്കാർക്ക് ആ സമയത്ത് വന്നു കഴിഞ്ഞിട്ട് ആരാണ് മുമ്പിലുള്ളത് എന്നുള്ള ബോധം പോലും ഇല്ലാത്തത്. അപ്പൊ അത്തരത്തിലുള്ളത് ദുഃഖം മാത്രമാണ് അവർക്ക് ഉണ്ടാവുള്ളൂ അല്ലെ? നതദസ്തി പൃഥിവ്യാഭ്യ ദിവീ ദേവേഷു വാ പുനഃ സത്വം പ്രകൃതിർജയ മുക്തം യഥേഭി സ്യാത് ത്രിഭിർഗുണൈഹി. ഈ ഭൂമിയിലോ ഉപരി ഗ്രഹവ്യൂഹങ്ങളിലോ ദേവന്മാർക്കിടയിലോ പ്രകൃതിജങ്ങളായ ഈ 3 ഗുണങ്ങളിൽ നിന്ന് മുക്തനായിട്ട് യാതൊരു ജീവനുമില്ല. അപ്പൊ നമ്മൾ എന്താ പറയുന്നത്? ഈ ബ്രഹ്മലോകം തൊട്ട് എവിടെ വരെ? പാതാളം വരയ്ക്കുള്ള ഈ 14 ലോകങ്ങളിലും എല്ലാവർക്കും ദേവന്മാരിലും ഈ 3 ഗുണങ്ങളുണ്ട് എന്നാണ് ഇവിടെ പറയുന്നത്. മനസ്സിലായോ? അതായത് ഈ ഭൗതിക പ്രപഞ്ചത്തിലുള്ള എല്ലാവർക്കും ഏത് ഗുണങ്ങളുണ്ട്? ഈ 3 ഗുണങ്ങളുണ്ട്. ഈ യോഗ സംഗ്രഹം ആണ് ഇവിടെ പറയുന്നത് കേട്ടോ. ഇനി ത്രിഗുണങ്ങൾ എല്ലാ പ്രവർത്തനങ്ങളെയും നിയന്ത്രിക്കുന്നു. എന്താണ്? സകാമത്തിൽ നിന്ന് നിഷ്കാമ കർമ്മയോഗ. ഇനി 41. ഇനി അടുത്തത് ഇതിൽ നിന്ന് എങ്ങനെ മുക്തി നേടാവുന്നതാണ് അടുത്ത ഭാഗം പറയുന്നത് കേട്ടോ. ഇനി നിഷ്കാമയിൽ നിന്ന് മോക്ഷം, പിന്നെ ഭക്തിസേവനം, പിന്നെ ശുദ്ധമായ ഭക്തിസേവനത്തിൽ പ്രവർത്തിക്കുന്നത് എങ്ങനെയാണ്, പിന്നെ കൂടുതൽ രഹസ്യ അറിവ്, പരമാത്മാവിനെ കീഴടങ്ങുക, ഏറ്റവും രഹസ്യാത്മകമായ അറിവ്, ഭഗവാൻ കൃഷ്ണനെ ശുദ്ധഭക്തനാവുക. ഇത് പടിപടിയായിട്ട് പറയുന്നതാണ്. ഇനിയിപ്പോ നമ്മൾ 41-48 എല്ലാ പ്രവർത്തനങ്ങളും നിയന്ത്രിക്കുന്നത് എന്താണ്? ത്രിഗുണങ്ങളാണ്. എന്നിട്ട് നിഷ്കാമ കർമ്മയോഗത്തിൽ ബ്രാഹ്മണനായോ ക്ഷത്രിയനായോ വൈശ്യനായോ ശൂദ്രനായോ പ്രവർത്തിച്ച് ആ പ്രവൃത്തിയിലൂടെ ഭഗവാനെ ആരാധിക്കുന്നതിലൂടെ ഒരാൾക്ക് കർമ്മത്തിന്റെ പ്രതികരണങ്ങളിൽ നിന്ന് മുക്തനാകാം. ഈ ജോലി തെറ്റായി ചെയ്താലും മറ്റൊരാളുടെ തൊഴിൽ സ്വീകരിക്കുന്നതിനേക്കാൾ നല്ലതാണ്. വിധിച്ച കർമ്മങ്ങളെ ഒരിക്കലും പാപകരമായ പ്രതികരണം ബാധിക്കില്ല. അപ്പൊ എങ്ങനെയാണ് ഇത് വരണേ നമുക്ക് നോക്കാം കേട്ടോ. ബ്രാഹ്മണ ക്ഷത്രിയ വിശാം ശൂദ്രാണാം ച പരം തപ കർമാണി പ്രവിഭക്താനി സ്വഭാവ വൈർഗുണൈഹി. ഹേ ശത്രുഞ്ജനായ അർജുന, ബ്രാഹ്മണനെയും ക്ഷത്രിയനെയും വൈശ്യനെയും ശൂദ്രനെയും തിരിച്ചറിയുന്നത് ത്രിഗുണങ്ങളെ ആധാരമാക്കി ഉണ്ടാക്കുന്ന സ്വഭാവ വ്യത്യാസത്തിന്റെ അടിസ്ഥാനത്തിലാണ്. അപ്പൊ ഒരു കാര്യം നന്നായിട്ട് വ്യക്തമായോ? നമ്മൾ ജനിക്കുന്നത് വെച്ചിട്ടല്ല ഒരാള് ബ്രാഹ്മണനും ക്ഷത്രിയനും ശൂദ്രനും വൈശ്യനുമാകുന്നത്. എന്ത് വെച്ചിട്ടാണ്? നമ്മൾ എന്ത് ഗുണങ്ങളാണ് കാണിക്കുന്നതെന്ന് വെച്ചിട്ടാണ്.
ബ്രാഹ്മണ ഗുണത്തിൽ ജനിച്ച എല്ലാ ബ്രാഹ്മണരിലും ബ്രാഹ്മണ കുലത്തിൽ ജനിച്ച ആൾക്കാരിലും ബ്രാഹ്മണരും ഉണ്ട്, വൈശ്യരും ഉണ്ട്, ശൂദ്രരും ഉണ്ട്, ക്ഷത്രിയരും ഉണ്ട്. ശൂദ്രരിൽ ജനിച്ച ആൾക്കാരിലാണെങ്കിലും ബ്രാഹ്മണരും ഉണ്ട്, ക്ഷത്രിയരും ഉണ്ട്, വൈശ്യരും ഉണ്ട്, ശൂദ്രരും ഉണ്ട് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കേണ്ടത്. അപ്പൊ ത്രിഗുണങ്ങളെ ആധാരമാക്കിയുള്ള സ്വഭാവ വ്യത്യാസത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇത് പറയേണ്ടത്. ശമോ ദമസ്തമശ്ചൗജം ശാന്തിരാർജവമേവ ജ്ഞാനം വിജ്ഞാനം ആസ്തിക്യം ബ്രഹ്മകർമ്മ സ്വഭാവജം ശാന്തത ആത്മസംയമനം തപസ് വിശുദ്ധി ക്ഷമ സത്യസന്ധത ജ്ഞാനം വിജ്ഞാനം ആസ്തിക്യം എന്നിവയാണ് ബ്രാഹ്മണരുടെ പ്രവൃത്തികളുടെ ഗുണവിശേഷങ്ങൾ. ഇവിടെ എന്താ പറയുന്നത്? അപ്പൊ ഒരാളെങ്ങനെയാണ് ബ്രാഹ്മണരായിട്ട് നമ്മൾ തിരിച്ചറിയേണ്ടത്? അവർക്ക് എന്തൊക്കെ ഗുണങ്ങളാണ് ഉണ്ടാവേണ്ടത്? ശാന്തത, അവർ ആത്മസംയമനം. ശാന്തരായിരിക്കും അല്ലേ? അപ്പൊ ശൂദ്രകുലത്തിൽ ജനിച്ച ആളിന് നമ്മൾ ശാന്തത കാണാറില്ലേ പലപ്പോഴും? ഉണ്ട്. ശാന്തരായിട്ടുള്ള കുട്ടികളെ കാണാം. അതാണ് ശാന്തരായിരിക്കും. ആത്മസംയമനം. അവർക്ക് ഓവറായിട്ട് എല്ലാത്തിനും നിയന്ത്രണം ഉണ്ടായിരിക്കും. അവർ പെട്ടെന്ന് ദേഷ്യപ്പെടുവോ പെട്ടെന്ന് സങ്കടപ്പെടുവോ ഒന്നും ചെയ്യില്ല. തപസ് അതുപോലെ ഹരേ കൃഷ്ണ. അപ്പൊ തപസ് എന്ന് പറയുന്നത് അവർ ചിട്ടയായിട്ടുള്ള ലൈഫാണ് കേട്ടോ പറയുന്നത്. ഇനി വിശുദ്ധി, ക്ഷമ, സത്യസന്ധത, ജ്ഞാനം, വിജ്ഞാനം, ആസ്തിക്യം എന്നിവയാണ് ബ്രാഹ്മണരുടെ പ്രവൃത്തികളുടെ ഗുണവിശേഷങ്ങൾ. ഇനി ശൗര്യം, തേജോധൃദാക്ഷ്യം, യുദ്ധേ ചാപ്യപലായനം, ദാനമീശ്വരഭാവശ്ച ക്ഷാത്രം കർമ്മ സ്വഭാവജം. പരാക്രമം, ബലം, ദൃഢനിശ്ചയം, നൈപുണ്യം, യുദ്ധത്തിൽ ധൈര്യം, ഔദാര്യം, നേതൃത്വം എന്നിവയത്രേ ക്ഷത്രിയരുടെ പ്രവൃത്തികളുടെ സ്വാഭാവിക ഗുണങ്ങൾ. ഈ ക്ഷത്രിയന്മാരാണെങ്കിൽ നമുക്ക് എങ്ങനെ തിരിച്ചറിയാം? പരാക്രമം, അതായത് ആരെങ്കിലും ഒക്കെ തെറ്റ് ചെയ്യണ കണ്ടു കഴിഞ്ഞാല് അവർക്ക് എന്താവോ നോക്കില്ല, അവർ നേരിട്ട് വരും അതിനെ എതിർക്കാനായിട്ട്. അങ്ങനെ കുറെ ആൾക്കാർ നമ്മുടെ സമൂഹത്തിൽ നമ്മൾ കാണാറില്ലേ? അതായത് തെറ്റ് കണ്ടു കഴിഞ്ഞാൽ അതിന് പ്രതികരിക്കാനുള്ള ഇപ്പൊ നമ്മുടെ ഒരു ചെറുപ്പം മുതലുള്ള ലെവൽ തന്നെ എടുത്തു. നമ്മുടെ ഒരു സൊസൈറ്റിയിൽ വന്നു കഴിഞ്ഞിട്ട് നമ്മൾ എന്താ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോ നമ്മുടെ മുമ്പിൽ വെച്ചിട്ട് ഒരു ആള് വന്നു കഴിഞ്ഞിട്ട് ഒരു സ്ത്രീയുടെ കയ്യിൽ നിന്ന് ഒരു പേഴ്സ് പിടിച്ചു പറിച്ച് ഓടുകയാണെന്ന് വെച്ചോളൂ. ഓക്കെ, അയാൾ കുറച്ച് നല്ല ബലവും ശക്തിയൊക്കെ ഉള്ള ഒരാളായിട്ട് തോന്നിക്കഴിഞ്ഞാൽ നമ്മൾ എന്താ വിചാരിക്കുക? നമ്മൾ ഈ വേണ്ടാത്ത പണിക്ക് പോണ്ട, അയാളുടെ പിന്നാലെ പോയി കഴിഞ്ഞാൽ നമ്മൾക്ക് എന്തെങ്കിലും ഉപദ്രവം വന്നിട്ട് നമ്മൾ മിണ്ടാണ്ട് നിൽക്കും അല്ലെ? പക്ഷെ ചില ആൾക്കാരുണ്ട് അതൊന്ന് കണ്ടു കഴിഞ്ഞാൽ അവർക്ക് അതുപോലെ തന്നെ ആരെങ്കിലും ചില സമയത്ത് ഭാര്യയും ഭർത്താവും തമ്മിലായിരിക്കും കേട്ടോ. ചിലപ്പോൾ വന്നു കഴിഞ്ഞിട്ട് അടി കൂടിക്കൊണ്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് അതിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ ശ്രമിക്കും. പക്ഷെ ചില ആൾക്കാരുണ്ടാവും അതിനെ നേർക്കാണ്ട് എന്താണ് ബഹളം വെക്കുന്നത്, എന്താണ് അവിടെ നടക്കുന്നത് എന്ന് അറിയാൻ വേണ്ടിയിട്ട് മുന്നിറങ്ങി പോകും. ഈ ഗുണമൊക്കെ എന്ത് ഗുണമാണ് ശരിക്ക്? രാജസ ഗുണമല്ല, ക്ഷത്രിയ ഗുണാണ്. ക്ഷത്രിയ ഗുണാണെന്നാണ് പറയുന്നത് കേട്ടോ. അപ്പൊ ബലം, ക്ഷത്രിയരിൽ വന്നു കഴിഞ്ഞിട്ട് 3 ഗുണങ്ങളും വരും. ക്ഷത്രിയരിൽ രാജസം മാത്രമാണ് നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷെ പൊതുവെ രാജസവും താമസവും കൂടിയ ഒരു ഗുണമാണ് ക്ഷത്രിയത്തിൽ എന്ന് പറയുക കേട്ടോ. ബലം, ദൃഢനിശ്ചയം, നൈപുണ്യം, യുദ്ധത്തിൽ ധൈര്യം, ഔദാര്യം, നേതൃത്വം എന്നിവയത്ര ക്ഷത്രിയൻ. അതെ, രാജസ ഗുണങ്ങളാണ് ശരിക്കും അവർ കാണിക്കുന്നത്. പക്ഷെ ഒരു ക്ഷത്രിയരുടേതായിട്ടാണ് ഇത് പറയുന്നത് കേട്ടോ. പരാക്രമം, ബലം, ദൃഢനിശ്ചയം, അതുപോലെ തന്നെ അവർക്ക് പേടിയുണ്ടാവില്ല. നമ്മളുടെ അങ്ങനെയാണ് നമ്മുടെ സോൾജിയേഴ്സ് ഉള്ളത് അല്ലെ? നമ്മൾ പട്ടാളക്കാരായിട്ട് പോകുന്ന ആൾക്കാരുടെ അവസ്ഥ എന്താണ്? അവർക്ക് എപ്പോ വേണമെങ്കിലും മരണം സംഭവിക്കാം. എന്നിട്ട് പോലും അവർ ആ ഒരു രീതിയിലല്ലേ ഉണ്ടാവുന്നത്. സ്വന്തം ജീവൻ ബലി കൊടുത്തിട്ടാണെങ്കിലും രാജ്യത്തിനെ രക്ഷിക്കണം, നമ്മളെ ജനങ്ങളെ രക്ഷിക്കണം എന്നുള്ളത് കൊണ്ടാണ് അവർ നിൽക്കുന്നത് അല്ലെ? അപ്പൊ അതാണ് ദൃഢനിശ്ചയം, നൈപുണ്യം. അതുപോലെ തന്നെ അവർക്ക് ആ യുദ്ധത്തിൽ അതാണ് അവർക്ക് ഈ അസ്ത്രം ചെയ്യാൻ ഇപ്പൊ ഒരു തോക്ക് വെച്ചിട്ട് അത് പ്രയോഗിക്കാനൊന്നും പേടിയേ ഉണ്ടാവില്ല. ഇപ്പൊ സാധാരണ ബ്രാഹ്മണരെ പോലുള്ള സത്വഗുണത്തിലുള്ള ആൾക്കാരുടെ കയ്യിലൊക്കെ തോക്കൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ അവരെ കൈ വിറയ്ക്കും. മറ്റുള്ളവർ കൊല്ലേ അങ്ങനെ ആലോചിച്ചിട്ട് അല്ലെ? ഇവരങ്ങനത്തെ പേടിയൊന്നും ഉണ്ടാവില്ല. അപ്പോ ഔദാര്യം, നേതൃത്വം എന്നിവയത്രേ ക്ഷത്രിയരുടെ പ്രവൃത്തിയുടെ സ്വാഭാവിക ഗുണങ്ങൾ. കൃഷി മ്യൂട്ടിലാവണേ. കൃഷി ഗോരക്ഷ്യമാണിത്യം വൈശ്യകർമ്മ സ്വഭാവജം പരിചര്യാത്മകം കർമ്മ ശൂദ്രസ്യാഭി സ്വഭാവജം. ഈ ശൂദ്രന്മാരുടെ ഗുണങ്ങൾ എന്തൊക്കെയാ? ഗോരക്ഷ, വ്യാപാരം എന്നിവ വൈശ്യർക്ക് സ്വാഭാവികങ്ങളായ കർമ്മങ്ങൾ അത്രേ ശൂദ്രരുത്. അപ്പൊ ഇനി ബാക്കിയുള്ളതൊക്കെ, അതായത് ഇപ്പൊ നമ്മളുടെ ഇതിൽ നോക്കിക്കഴിഞ്ഞാല് നമ്മൾക്ക് ഗോരക്ഷ എന്ന് പറയുന്നത് നമ്മൾ ചെയ്യേണ്ട കാര്യമാണ് എല്ലാ മൃഗങ്ങളെയും. അപ്പൊ എല്ലാ രാജാക്കന്മാരുടെയും ഒരു ചുമതല, ഹരേ കൃഷ്ണ, എല്ലാ രാജാക്കന്മാരുടെയും ഒരു ചുമതലയായിരുന്നു ഇന്ന് പശുക്കളെ രക്ഷിക്കണം. പശുക്കൾ എന്ന് പറയുന്നത് ഇവിടെ മൃഗങ്ങളാണ് കേട്ടോ. ഹരേ കൃഷ്ണ. ഒരു മിനിറ്റ്. ഹരേ കൃഷ്ണ. അപ്പൊ ഇനി ആർക്കെങ്കിലും എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ അൺമ്യൂട്ട് ചെയ്തിട്ട് പറയണം കേട്ടോ. അപ്പൊ കൃഷി, ഗോരക്ഷ, വ്യാപാരം എന്നിവ വൈശ്യർക്ക് സ്വാഭാവികങ്ങളായ കർമ്മങ്ങളാണ്.
ഓക്കെ. അപ്പൊ എന്താണെന്നുണ്ടെങ്കിൽ നമ്മളുടെ ഈ ലോകത്തിനെ രക്ഷിക്കുന്ന ആൾക്കാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യ ബ്രാഹ്മണർ എന്ന് പറയുന്ന കാറ്റഗറി എന്ന് പറയുന്നത് അവര് അവരുടെ അറിവ് കൊണ്ട് മറ്റുള്ളവരെ സംരക്ഷിക്കുകയാണ് ചെയ്യുന്നത്. എന്താണ് നല്ലത്, എന്താണ് ചീത്ത എന്നുള്ളത് അവർക്ക് അറിയാം ഭഗവാനോടുള്ള ഭക്തി കൊണ്ട്. അപ്പൊ അവര് മറ്റുള്ളവരെ ഉപദേശിക്കും. അപ്പൊ ബാക്കിയുള്ള ക്ഷത്രിയന്മാരായിട്ടുള്ള ആൾക്കാര് ഇങ്ങനത്തെ ഒരു പ്രവൃത്തി ചെയ്യാനായിട്ട് മുന്നിട്ട് വരുമ്പോൾ അതിന് ഇങ്ങനത്തെ പ്രത്യാഘാതങ്ങൾ ഉണ്ടാവാം. എന്ത് പ്രവൃത്തി ചെയ്യുമ്പോഴും ഇന്ന കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ആ ഒരു ചിന്തകളൊക്കെ മുഴുവൻ വരുന്ന ആർക്കാണ്? ബ്രാഹ്മണർക്കാണ്. ക്ഷത്രിയ എന്ന് പറയുന്നത് പ്രവൃത്തിയാണ്. അവർക്ക് മുന്നും പിന്നെ നോട്ടിക്കൊന്നുമില്ല, അവർ ചെയ്യാന്നുള്ളതാണ്. അപ്പൊ ബ്രാഹ്മണരുടെ ഉപദേശത്തിനനുസരിച്ച് ക്ഷത്രിയ പ്രവൃത്തി ചെയ്യുമ്പോൾ എന്തുണ്ടാവുന്നു? നല്ല കാര്യങ്ങൾ നടക്കുന്നു എന്നുള്ളതാണ്. ഇനി ക്ഷത്രിയർക്ക് യുദ്ധം ചെയ്യാൻ എന്നാണ് സമയമുള്ളൂ. അവർക്ക് വന്നു കഴിഞ്ഞിട്ട് ഇതൊക്കെ, അതായത് ഭക്ഷണ കാര്യങ്ങളോ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നോക്കാനുള്ള ഇത് സമയം അവർക്ക് ഉണ്ടാവില്ല അല്ലെ. അപ്പൊ ആ കാര്യങ്ങൾ നോക്കുന്നത് ആരാണ്? ഒരു സൊസൈറ്റിയുടെ, അതാണ് ബിസിനസ്സുകാർ. ഇപ്പൊ നമ്മളുടെ കലിയുഗത്തെ സംബന്ധിച്ചിടത്തോളം ബിസിനസ്സുകാരാണ് അല്ലെ. നമ്മള് നെല്ല് ഒക്കെ ഇത് ഫാർമേഴ്സ് എല്ലാവരും അതിൽ പെടും. അതായത് അതിന്റെ ഉടമസ്ഥന്മാര്, ഒരു പാടം അത് അവര് ഉണ്ടാവുന്നു, അവർ നെല്ല് വിതയ്ക്കുന്നു. പക്ഷെ അവിടുത്തെ ജോലികൾ ചെയ്യാനായിട്ട് അതിന്റെ ഉടമസ്ഥന് എല്ലാ കാര്യങ്ങളും ഒരാൾക്ക് തന്നെ ചെയ്യാനായിട്ട് സാധിക്കുമോ? ഹരേകൃഷ്ണ, ഇല്ല. ഇല്ല. അപ്പൊ എന്ത് വേണം? അതിന് സഹായിക്കാനായിട്ട് ആൾക്കാർ വേണം. വേണോ? വേണ്ടേ? ഒരു രാജാവിനെ തീരുമാനിക്കാൻ പറ്റുന്നതാണ് യുദ്ധം നമ്മൾക്ക് ചെയ്യാം. എന്നിട്ട് അതൊക്കെ ബാക്കിയുള്ളവർക്ക് പഠിപ്പിച്ചു കൊടുക്കാനായിട്ട് അയാൾക്ക് സാധിക്കും. പക്ഷെ ഒരാൾ മാത്രം വിചാരിച്ചു കഴിഞ്ഞാൽ ഒരു രാജ്യത്തിനെ യുദ്ധം ചെയ്ത് ജയിപ്പിക്കാൻ സാധിക്കുമോ? ഇല്ല. അത്രയും ആൾക്കാർ കൂടെ നിന്ന് യുദ്ധം ചെയ്യണം അല്ലെ. അപ്പൊ അതുപോലെ തന്നെ എന്താണ്, നമ്മളൊരു ബിസിനസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാലും അത് ഒരാളുടെ സംരംഭമല്ല. ഒരാളാണ് അതിന് ചുമതല ഏറ്റെടുക്കുന്നതെന്നുണ്ടെങ്കിലും അയാളെ സഹായിക്കാനായിട്ട് ഒരുപാട് ആൾക്കാർ വേണം അല്ലെ. അതുപോലെ തന്നെ അതാണ്, ആ സഹായിക്കുന്ന ആൾക്കാരാണ് ശൂദ്രർ എന്ന് പറയുന്നത്. മനസ്സിലാവുന്നുണ്ടോ പറയുന്നത്? അപ്പൊ ഇവിടെ വന്നു കഴിഞ്ഞിട്ട് ആരും ആരെക്കാളും മേലെയോ ആരും ആരെക്കാളും താഴെയോ അല്ല എന്ന് മനസ്സിലാക്കണം. എല്ലാവരും കൂടി പരസ്പരം സഹകരിച്ചാൽ മാത്രമാണ് നമ്മുടെ സമൂഹം നന്നായിട്ട് മുൻപോട്ട് പോകാനായിട്ട് സാധിക്കുള്ളൂ. അതാണ് ശൂദ്രരുടേത് അധ്വാനവും മറ്റുള്ളവരെ പരിചരിക്കലും ആകുന്നു. അപ്പൊ അതാണ് ബ്രാഹ്മണരുടെ ബുദ്ധി കൊണ്ട് ക്ഷത്രിയർ പറഞ്ഞു കൊടുക്കുന്നു. ആ ക്ഷത്രിയർ പറഞ്ഞു കൊടുത്ത് ചെയ്യുന്നത് ആരാണ്? ശൂദ്രരാണ്. അവരെ കൊണ്ടാണ് ചെയ്യിക്കുന്നത്. ആ ചെയ്യാനുള്ള കഴിവ്, അവർക്ക് ചിന്തിക്കാനുള്ള കഴിവ് കുറവാണ്. അപ്പൊ ഇന്ന സാഹചര്യത്തിൽ എന്ത് ചെയ്യണം എന്നുള്ളത് ചിന്തിക്കാൻ അവർക്ക് അറിയില്ല. നമ്മുടെ കൊച്ചുകുട്ടികളാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഓരോന്ന് പറഞ്ഞു കൊടുത്തിട്ടാണ്, പാരന്റ്സ് പറഞ്ഞു കൊടുത്താണ് പറഞ്ഞു പഠിപ്പിക്കുക അല്ലെ. അതുപോലെ അങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യാനുള്ളതാണ് ശൂദ്രർ എന്ന് പറയുന്നത്. അപ്പൊ ഇതിൽ അവരില്ലെങ്കിൽ, ശൂദ്രരില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ സൊസൈറ്റി ഇല്ല എന്നാണ് എന്റെ അർത്ഥം. അപ്പൊ അതുകൊണ്ട് തന്നെ ഏത് കാറ്റഗറി ആണെന്നുണ്ടെങ്കിലും അത് മേലെ താഴെ എന്നുള്ളത് ഇല്ല എന്നുള്ളത് ആദ്യം തന്നെ മനസ്സിലാക്കണം. ശേഷേ കർമ്മഭിരത സംസിദ്ധിം ലഭതേ നരക സ്വകർമ്മനിരത സിദ്ധിം തഥാവിന്ദന്തി തച്ഛൃണു. സ്വാഭാവികങ്ങളായ പ്രവൃത്തികൾ ചെയ്തുകൊണ്ടിരുന്നാൽ മനുഷ്യനെ പൂർണ്ണത നേടാം. എങ്ങനെയെന്ന് പറയാം, കേൾക്കും. ഇനി എങ്ങനെയാണ്? ഇനി നമ്മൾ ഭയങ്കര വലിയ കാര്യങ്ങളൊന്നും ആലോചിക്കേണ്ട. നമ്മൾ ഒരു ശൂദ്രനായിട്ട് ജനിച്ചു അല്ലെങ്കിൽ വൈശ്യനായിട്ട് ജനിച്ചു എന്നുണ്ടെങ്കിൽ നമ്മൾ ബ്രാഹ്മണനായിട്ട് മാത്രമാണ്. ഇപ്പൊ നമ്മൾ പറഞ്ഞു സത്വഗുണം ബ്രാഹ്മണർക്കാണ് ഉള്ളത്. അപ്പൊ നമ്മൾ ബ്രാഹ്മണരല്ലല്ലോ. എങ്ങനെയാണ് ഭഗവാന്റെ അടുത്ത് പോകാൻ പറ്റുന്നത്? അങ്ങനെയില്ല എന്നുള്ളതാണ് ഈ അടുത്ത ശ്ലോകം പറയുന്നത്. അതെങ്ങനെയാണ്? യഥാ പ്രവൃത്തിഭൂതാനം യേന സർവമിതം തദം സ്വകർമ്മണാതമഭ്യർച്ച സിദ്ധിം വിന്ദതി മാനവക. സർവ്വജീവികളുടെയും പ്രഭവസ്ഥാനവും സർവ്വവ്യാപിയുമായ ഭഗവാനെ ആരാധിക്കുന്ന നിമിത്തം സ്വകർമ്മങ്ങളിൽ കൂടി ഒരു വ്യക്തിക്ക് പരിപൂർണതയിലെത്താം. ആരും ഇതിനു വേണ്ടിയിട്ട് ജാതി മതമൊന്നും മാറേണ്ട ആവശ്യമില്ല. നമ്മൾ ജനിച്ച നമ്മളുടെ ഗുണങ്ങൾ നമ്മൾക്ക് മാറ്റാൻ പറ്റില്ല. അത് പൂർവ്വ ജന്മങ്ങളുടേതാണ് അല്ലെ. പക്ഷേ നമ്മുടെ ഈ ജന്മത്തിലെ പ്രവൃത്തികൾക്ക് അനുസരിച്ചിട്ടാണ് ഭഗവാന്റെ അടുത്ത് പോകാൻ പറ്റുമോ ഇല്ല എന്നുള്ളത് ഭഗവാൻ തീരുമാനിക്കുന്നത്. അത് ഏത് ജാതിയിൽ ജനിച്ചു എന്നുള്ളത് നോക്കിയിട്ടല്ല. അതാണ് ഇവിടെ പറയുന്നത്. എന്താ വേണ്ടത്? ഭഗവാനെ ആരാധിക്കുക. സർവ്വവ്യാപിയുമായ ഭഗവാനെ. നമ്മൾ ഏത് ജാതിയിലിരുന്നാലും ഏത് മതത്തിലിരുന്നു കഴിഞ്ഞാലും നമ്മൾ എന്ത് മാത്രം ചെയ്താൽ മതി? ഭഗവാനെ ആരാധിക്കുക. ഭഗവാന്റെ മുമ്പിൽ എല്ലാവരും തുല്യരാണ്. ഭഗവാന്റെ സൃഷ്ടികളാണ്. എല്ലാ ജീവാത്മാക്കളും ഒന്ന് തന്നെയാണ്. ശ്രേയാൻ സ്വധർമ്മോ വിഗുണപരധർമാൻ. അതിലെന്തോ ഒരു തെറ്റ് പറ്റിയിട്ടുണ്ടല്ലോ. ഒരു മിനിറ്റ് കേട്ടോ. 47. ശ്രേയാൻ സ്വധർമ്മോ വിഗുണഃ പരധർമാസ്വനുഷ്ഠിതാത് സ്വഭാവനിയതം കർമ്മ കുർവന്നാപ്നോതി കിൽബിഷം. അന്യന്റെ കർമ്മം ഭംഗിയായി ചെയ്യുന്നതിനേക്കാൾ നന്ന് കുറ്റമറ്റതായില്ലെങ്കിൽ പോലും തനിക്ക് വിധിക്കപ്പെട്ട പ്രവൃത്തി ചെയ്യുക എന്നതാണ്. സ്വഭാവത്തിനനുസരിച്ച് നിർദ്ദിഷ്ടമായ കർമ്മത്തിൽ ഏർപ്പെടുന്നവർക്ക് പാപപ്രതികരണം അനുഭവിക്കേണ്ടി വരില്ല. അതായത് നമ്മൾക്ക് എന്ത് ഗുണമാണോ കിട്ടിയിട്ടുള്ളത് ആ ഗുണങ്ങൾക്ക് അനുസരിച്ചുള്ള പ്രവൃത്തി ചെയ്യുക. നമ്മൾ മറ്റുള്ളവരായിട്ട് മാറാൻ ശ്രമിക്കാതിരിക്കുക.
ഇത് നമ്മൾക്ക് എങ്ങനെയാണ് ബന്ധപ്പെടുത്താൻ ശ്രമിക്കാന്നുണ്ടെങ്കിൽ നമ്മളുടെ കൊച്ചുകുട്ടികൾ വളർന്നു വരുമ്പോ ഏത് ജോലിയാണ്, ഏത് കോഴ്സാണ് അവർ പഠിക്കേണ്ടത് എന്നുള്ളത് പലപ്പോഴും ആരാണ് തീരുമാനിക്കാറ്? ഹരേ കൃഷ്ണ. പാരൻസ്. വീട്ടുകാര്. വീട്ടുകാര്, പാരന്റ്സ് ആണ് തീരുമാനിക്കുക അല്ലെ? ശരിക്കും പറഞ്ഞാല് നമ്മൾ എപ്പോഴെങ്കിലും ആലോചിക്കാറുണ്ടോ, നമ്മൾ അനലൈസ് ചെയ്ത് അത്രയും തവണ ഏത് പാരന്റ്സിനും നമ്മൾ നോക്കാറുണ്ടോ നമ്മുടെ മോനെ ഏതാണ് ഇഷ്ടം, ഏതാണോ അവന് ഏറ്റവും നന്നായിട്ട് ചെയ്യാൻ ശ്രമിക്കുക എന്നുള്ളതിനേക്കാൾ കൂടുതൽ നമ്മൾ എന്താ പറയുക, നിന്റെ ഇഷ്ടത്തിനൊക്കെ പോയി കഴിഞ്ഞാലുണ്ടല്ലോ നമ്മൾ പട്ടിണി കിടക്കേണ്ടി വരും. എന്താണ് നമ്മൾ പറയാ, നമ്മൾക്ക് ഏറ്റവും കൂടുതൽ ശമ്പളം ഏത് കിട്ടുമോ, അതിനുള്ള ജോലി ഏത് കിട്ടുമോ ആ തരത്തിലുള്ള കോഴ്സ് പഠിക്കണം നമ്മൾ നിർബന്ധിക്കാറുണ്ടോ ഇല്ലയോ? ഉണ്ട്. നിർബന്ധിക്കാറുണ്ട് അല്ലെ? പക്ഷെ പലപ്പോഴും നമ്മൾ മനസ്സിലാക്കാറില്ല അത് അവർക്ക് എത്രത്തോളം സ്ട്രെസ് ഉണ്ടാക്കാറുണ്ടെന്ന്. ആ കുട്ടികൾക്ക് പഠിക്കാൻ ഇഷ്ടമില്ലാത്ത ഒരു കാര്യം ചെയ്യുക പറയുന്നത് ഭയങ്കര ബുദ്ധിമുട്ടാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. എന്നാൽ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം ഏത് ഫീൽഡിലാണെങ്കിലും ഇന്നത്തെ കാലത്ത് എസ്പെഷ്യലി നമ്മളുടെ ഒരുപാട് ഗ്ലോബലൈസേഷൻ വന്നു കഴിഞ്ഞു അല്ലെ? അപ്പൊ അത് വന്നു കഴിയുമ്പോൾ ഏത് തൊഴിൽ ചെയ്ത് കഴിഞ്ഞാലും അതിന് മോശമില്ല. പണ്ടൊക്കെ എന്ന് പറയുമ്പോൾ നമ്മളുടെ ഒരു ബൊട്ടീക്ക് നമ്മൾ വെക്കുക, ബൊട്ടീക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു തുണിക്കട എന്ന് പറയുന്നതൊക്കെ നമ്മൾ എന്താ വിചാരിക്കുന്നത്, ഓ അതൊക്കെ എത്ര മോശമായിട്ടുള്ള കാര്യങ്ങളാണ്. ഓക്കെ, അതൊക്കെ നമ്മൾ പഠിക്കാനൊന്നും ബോധമില്ലാത്ത കുട്ടികൾ ചെയ്യുന്ന കാര്യങ്ങളാണ് ടൈലറിങ് പഠിക്കുന്നത്. അങ്ങനെയൊക്കെ നമ്മൾ വിചാരിക്കാറ്. അങ്ങനത്തെ കുട്ടികളെ ടൈപ്പ് റൈറ്റിംഗ് പഠിക്കുന്നത് പണ്ടത്തെ കാലത്തെ കാര്യം ഞാൻ പറയുന്നത് കേട്ടോ, ഇപ്പോഴത്തെ കാര്യമല്ല. അങ്ങനെയൊക്കെ നമ്മൾ വിചാരിക്കാറുണ്ട്. പക്ഷേ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അതൊക്കെ എത്ര വലിയ ഒരു കലയായിട്ട് മാറിക്കഴിഞ്ഞേക്കണം ഇപ്പോ ഇല്ലേ? ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ബൊട്ടിക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഡിസൈനർ ക്ലോത്ത്സ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതിനൊക്കെ എത്രയോ പൈസ കൊടുത്തിട്ട് വേണം നമ്മൾ വാങ്ങണമെന്നുണ്ടെങ്കിൽ. ശരിയാണോ അല്ലയോ? അല്ലേ? ഇപ്പൊ നമ്മൾ ഒരു എഞ്ചിനീയറിംഗ് പഠിച്ച് വാങ്ങുന്ന പൈസയേക്കാൾ കൂടുതൽ ഒരു ബൊട്ടിക്ക് നടത്തിയിട്ടുള്ള ഒരാൾക്ക് സമ്പാദിക്കാൻ പറ്റും, ഉറപ്പല്ലേ? അപ്പൊ ആ തൊഴിലിനും ഒരു എഞ്ചിനീയറിംഗ് പഠിച്ച ആ ഒരു വിദ്യാഭ്യാസത്തിന് തമ്മിൽ വല്ല വ്യത്യാസം ഉണ്ടോ? ഇല്ല. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഏത് വലുത് ഏത് ചെറുതെന്നുള്ളതല്ല, നമ്മൾക്ക് ഏറ്റവും ഭംഗിയായി എന്ത് ചെയ്യാൻ സാധിക്കും, മറ്റുള്ളവരെ നമ്മൾക്ക് എങ്ങനെ ആകർഷിക്കാൻ സാധിക്കും എന്നുള്ളതാണ്. ഏറ്റവും നന്നായിട്ട് നമ്മൾ കേക്ക് വാങ്ങാത്ത ആരും ഉണ്ടാവില്ല. ഒരു ബർത്ത്ഡേ എന്ന് പറഞ്ഞാൽ നമ്മൾ എന്തായാലും കേക്ക് വാങ്ങി കട്ട് ചെയ്യാറുണ്ട്. അത് എത്ര മനോഹരമായിട്ട് അത് ഡിസൈൻ ചെയ്ത് നമ്മൾ ഇപ്പൊ എത്ര ഡിസൈനുകളാണ് വരിക അല്ലേ? ഒന്ന് ആലോചിച്ച് നോക്കൂ. അത് നടത്തുന്നതൊക്കെ ഇപ്പൊ എത്രയോ വലിയ ഒരു ബിസിനസ് ആയിട്ട് മാറിക്കഴിഞ്ഞിട്ടുണ്ട് അല്ലേ? അപ്പൊ അതാ പറയുന്നത്, ഏത് തൊഴിലും മോശമല്ല, ശരിക്കും അത് എങ്ങനെ ചെയ്യുന്നു എന്നുള്ളതാണ്. അതാണ് ഇവിടെ നമ്മളെ പഠിപ്പിക്കാൻ ശ്രമിക്കുന്നത്. അതായത് നമ്മൾക്ക് ഏറ്റവും ഭംഗിയായിട്ട് ചെയ്യാൻ പറ്റുന്ന കർമ്മങ്ങൾ അത് നന്നായിട്ട് ചെയ്യലാണ് ഏറ്റവും ഉത്തമമായിട്ടുള്ളത്. മറ്റുള്ളവരെ അവര് IAS ആണെന്നുണ്ടെങ്കിൽ ഞാനും IAS ആവണം, ചിലപ്പോൾ IAS ആവാനുള്ള ബുദ്ധി എനിക്ക് ഉണ്ടാവില്ല. ഞാൻ IAS ആവാൻ നോക്കിയിട്ട് ശ്രമിച്ചിട്ടില്ല. കാരണം എന്റെ കല കിടക്കുന്നത് ഒരു കേക്ക് ബേക്കിങ്ങിലാണ്. ഒരു കേക്ക് ബേക്ക് ചെയ്യാൻ എനിക്ക് നന്നായിട്ട് പറ്റും. അതിന്റെ മനോഹരമായിട്ടുള്ള അതിന്റെ ഇൻഗ്രീഡിയൻസ് ഒക്കെ ചേർത്ത് അതീവ രുചികരമായിട്ട് അത് എനിക്ക് ഉണ്ടാക്കാൻ സാധിക്കുന്നു എന്നുണ്ടെങ്കിൽ, പാചകകലയിൽ ഞാൻ അതീവ നിപുണനയാണെന്നുണ്ടെങ്കിൽ ഒരു നല്ല ഹോട്ടൽ എനിക്ക് നടത്താൻ സാധിക്കുമായിരിക്കാം ഒരു IAS ആവുന്നതിനേക്കാളും. അപ്പൊ നമ്മളുടെ ഗുണങ്ങൾ അറിഞ്ഞ് ആ പ്രവൃത്തികളിൽ നമ്മൾ മുഴുകാൻ ശ്രമിക്കണം. ഹരേ കൃഷ്ണ. നിർദ്ദിഷ്ടമായ കർമ്മങ്ങളിൽ ഏർപ്പെടുന്നവർക്ക് പാപപ്രതികരണങ്ങൾ അനുഭവിക്കേണ്ടി വരില്ല. അപ്പൊ അതാണ് നമ്മൾ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തെറ്റില്ലാത്ത കർമ്മങ്ങളായിരിക്കണം നമ്മൾ ചെയ്യണം കേട്ടോ. ഒരാളെ പോയി കൊല്ലുക എന്നുള്ളതൊന്നുമല്ല. സഹജം കർമ്മ കൗന്ദേയ ദോഷമഭിനത്യജേത് സർവാരംഭാഹി ദോഷേണ ധൂമേനാഗ്നിരിവാവൃതാഹ. ഹേ കൗന്ദേയ, അഗ്നി പുകയാൽ മൂടപ്പെട്ടിരിക്കുന്നത് പോലെ എല്ലാ ഉദ്യമങ്ങളും ഏതെങ്കിലും ദോഷത്താൽ മൂടപ്പെട്ടിരിക്കും. അതുകൊണ്ട് തനിക്ക് സ്വാഭാവികമായ കർമ്മം അത് ദോഷങ്ങൾ നിറഞ്ഞതായി പോയാൽ പോലും ഉപേക്ഷിക്കാവുന്നതല്ല. അപ്പൊ ഇവിടെ ഭഗവാൻ എന്താ പറയുന്നുണ്ടെങ്കിൽ എല്ലാ ഉദ്യമങ്ങളിലും ദോഷമുണ്ട്, ഗുണമുണ്ട്. നമ്മൾ ഏത് വലിയ ലെവലിൽ എത്തുന്ന ജോലിയാണെങ്കിലും, നമ്മൾ ഏറ്റവും പ്രഷ്യസ് ആയിട്ട് ചെയ്യുന്ന ജോലിയാണെങ്കിലും അതിന് അതിൻ്റെതായുള്ള പ്രോബ്ലംസ് ഉണ്ടാവും. അപ്പൊ എന്ത് വേണം, നമ്മൾക്ക് സ്വാഭാവികമായിട്ടുള്ള കർമ്മം. ഇപ്പൊ ചിലപ്പോൾ വന്നു കഴിഞ്ഞിട്ട് ചില ആൾക്കാർക്ക് ജീവിത സാഹചര്യങ്ങൾ കൊണ്ടാവാം, നമ്മളിപ്പോ ഒരുപാട് ഇതുണ്ടാവുമല്ലോ, ആടിനൊക്കെ അറക്കുന്ന ഒരു ജോലി ഉണ്ടാവുമായിരിക്കാം. അങ്ങനത്തെ കടകൾ ഇപ്പൊ ഒരുപാട് ഹോട്ടലുകളോ അങ്ങനത്തെ ഇതൊക്കെ ഉണ്ടല്ലോ, അവിടെ അത് വന്നു കഴിഞ്ഞിട്ട് ഈ മൃഗങ്ങളെ അറക്കുന്ന ജോലികൾ ചെയ്യുന്ന ആൾക്കാരുന്നുണ്ടായിരിക്കാം. പക്ഷെ നമ്മൾക്ക് അത് തോന്നും അത് എത്ര നികൃഷ്ടമായ ഒരു ജോബാണെന്ന്, തോന്നില്ലേ? ഹരേ കൃഷ്ണ. തോന്നും അല്ലേ? പക്ഷേ ഇവിടെ നമ്മൾ എന്താ മനസ്സിലാക്കേണ്ടതെന്നുണ്ടെങ്കിൽ അത് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ പോലും ഭഗവാൻ അതിന് തെറ്റ് പറയുന്നില്ല. കാരണം അയാളുടെ ജീവിത സാഹചര്യങ്ങൾ കൊണ്ടെത്തിച്ചിരിക്കുന്നത് അവിടെയാണ്. അയാളുടെ വീട്ടിലത്തെ നിർബന്ധം കൊണ്ടായിരിക്കാം. വീട്ടിൽ നമ്മുടെ ഫാമിലി നോക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് വേറൊരു തൊഴിൽ അറിയുന്നില്ല എന്നിരിക്കാം. ആ ഒരു സാഹചര്യങ്ങൾ കൊണ്ട് ചിലപ്പോൾ അയാൾക്ക് കാലിനൊരു മുടന്തുണ്ടാവാം, മറ്റു കാര്യങ്ങൾ ചിലപ്പോൾ അത്ര പോലെ വിദ്യാഭ്യാസം ഇല്ലാതെ വരാം. പക്ഷെ കയ്യിന് കുഴപ്പമില്ലാത്തതുകൊണ്ട് എനിക്ക് ആ ജോബ് ചെയ്യാം എന്നുള്ള മാതിരി ഉണ്ടായിരിക്കാം. അപ്പൊ അത്തരം ജോലി ചെയ്താൽ പോലും ഭഗവാൻ അതിനെ ഒരു നികൃഷ്ടമായിട്ട് കാണുന്നില്ല. പക്ഷെ എന്താ പറയുന്നത്, അത് ഉപേക്ഷിക്കാണ്ട് ആ ജോലി ചെയ്യാം. പക്ഷെ എങ്ങനെ ചെയ്യണം?
ഭഗവാന് സമർപ്പിച്ചിട്ട് ചെയ്യുക. അതായത് അതിന്റെ മാംസം ഭക്ഷിച്ച് ഞാൻ വിറ്റിട്ട് എനിക്ക് ആ പൈസ ഉണ്ടാക്കണം എന്നുള്ള എണ്ണത്തോട് കൂടിയിട്ടല്ല, ആ ഒരു ആഗ്രഹത്തോട് കൂടിയിട്ടല്ല. എന്റെ ഫാമിലി എന്ന് പറയുന്നത് എന്റെ ഉത്തരവാദിത്തമാണ്, അവരെ നോക്കേണ്ടത് എന്റെ ഒരു കടമയാണെന്ന് വിശ്വസിച്ചുകൊണ്ട് ആ ഭഗവാനിൽ സമർപ്പിച്ചിട്ട് ആ ജോലി ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതിലൊരു ദോഷം ഭഗവാൻ കാണുന്നില്ല എന്നാണ് പറയുന്നത്. അവര് ഭക്തനാണെങ്കിൽ അതാണ് ജോലി, പുറത്തുള്ള ജോലി എന്നുള്ളതിനേക്കാൾ കൂടുതൽ ഉള്ളിലത്തെ ഭാവമാണ് ഭഗവാൻ നോക്കുന്നത് എന്നുള്ളതാണ് ഇവിടെ പറയുന്നത് കേട്ടോ. ഏതൊരു കർമ്മവും പരമപുരുഷന്റെ സംതൃപ്തിക്കായിട്ട് അനുഷ്ഠിക്കപ്പെടുമ്പോൾ അതിന്റെ ദോഷവശങ്ങൾ നീങ്ങി വിശുദ്ധമാകുന്നു. കാരണം ഭഗവാൻ തന്ന ഉത്തരവാദിത്വമാണ്, അതിൽ നിന്നും ഓടിപ്പോകാൻ അവർക്ക് പറ്റില്ല അല്ലെ. അതുകൊണ്ട് ഭക്തിപരിതമായ സേവനത്തോട് ബന്ധപ്പെട്ട കർമ്മഫലങ്ങൾ വിശദീകരിക്കപ്പെട്ടാൽ അന്തരാത്മാവിനെ ദർശിക്കാൻ വേണ്ടുന്ന പരിപൂർണത ഒരാൾക്ക് ലഭിക്കും. അതാണ് ആത്മസാക്ഷാത്കാരം. അപ്പൊ യഥാർത്ഥത്തിലുള്ള ആത്മസാക്ഷാത്കാരം എന്ന് പറഞ്ഞത് ഒരു ബ്രാഹ്മണന് മാത്രം ലഭിക്കാവുന്നതല്ല. അതായത് ഇപ്പൊ നമ്മൾ പറഞ്ഞു, ആ വേശ്യയുടെ കഥ പറഞ്ഞു അല്ലെ. ബ്രാഹ്മണന്റെ വീടിന്റെ അടുത്ത് വേശ്യയുടെ അടുത്തേക്കാണ് ആര് വന്നത്? വിഷ്ണുദൂതന്മാര് വന്നത്. എന്താ കാരണം? അവരുടെ ഉള്ളിൽ ഫുൾ ഭക്തിയാണ് ഭഗവാനോടുള്ളത്. ഓരോ തവണയും ആ ജോലി ചെയ്യുമ്പോൾ അവർ പറയുന്നത്, ഭഗവാൻ ഈ ജോലി എനിക്ക് ഇനി ചെയ്യാൻ ഇടവരുത്തല്ലേ, വേറെ വഴിയില്ലാത്തത് കൊണ്ടാണ്, എന്നെ രക്ഷിക്കണേ, അങ്ങ് എപ്പോഴും എന്റെ സ്മരണയില് അങ്ങുണ്ടാവണേ എന്നുള്ള ഒരു സ്മരണയോട് കൂടിയിട്ടാണ് ആ സ്ത്രീ അത് ചെയ്തിരുന്നത്. അപ്പൊ നമ്മൾ എന്താ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് വേണ്ടിയിട്ട്, സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ചെയ്യാത്ത ഏത് പ്രവൃത്തിയും ഭഗവാനെ സമർപ്പിച്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത് സത്കർമ്മമാണ് എന്നുള്ളതാണ് നമ്മളിവിടെ പറയുന്നത് കേട്ടോ. ഇനി അടുത്തത് ഈ കോണിയുടെ അടുത്തതാണ് പറയുന്നത്. ഇത് നമ്മൾ അപ്പ കണ്ടത് വീണ്ടും റിപ്പീറ്റഡ് ആയിട്ട് കൊടുത്തിട്ടുള്ളതാണ് കേട്ടോ. അസക്ത ബുദ്ധി സർവത്ര ഇതാത്മാവികത സ്പൃഹ നൈഷ്കർമ്മ്യ സിദ്ധിം പരമം സന്യാസേനാധിഗച്ഛതി. ആത്മസംയമനം നേടിയവനും അനാസക്തനും ഭൗതിക സുഖഭവങ്ങളെല്ലാം അവഗണിച്ചവനുമായ ഒരാൾക്ക് ത്യാഗപരിശീലനത്തിലൂടെ പ്രതികരണങ്ങളിൽ നിന്നുള്ള പരമമായ മോചനം നേടാൻ കഴിയും. അപ്പൊ എന്താ ചെയ്യേണ്ടത്? നമ്മൾക്ക് ഒരു പ്രതികരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ദോഷഫലമൊക്കെ നമ്മൾ അതിൽ നിന്ന് എങ്ങനെയാണ് മോചനം ചെയ്യാൻ പറ്റുക, നേടാൻ പറ്റുക? ആത്മസംയമനം, നമ്മൾക്ക് നിയന്ത്രണം ഉണ്ടാവണം നമ്മുടെ ഇന്ദ്രിയങ്ങളുടെ മേലെ. എന്നാണ് അനാസക്തൻ, ഓവറായിട്ട് നമ്മൾക്ക് ആഗ്രഹങ്ങൾ ഉണ്ടാവാൻ പാടില്ല. നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിയിൽ നമ്മൾ മുഴുകരുതെന്ന് പറഞ്ഞാൽ ആത്മാർത്ഥമായിട്ട് ചെയ്യരുതെന്നല്ല, അത് തന്നെയാണ് എന്റെ ലൈഫ് എന്നുള്ള ലെവലിൽ നമ്മൾ മുഴുകി പോകരുത് എന്നുള്ളതാണ്. ഭൗതിക സുഖഭോഗങ്ങളെല്ലാം അവഗണിച്ച്, അതുപോലെ തന്നെ ഈ സുഖങ്ങളും ദുഃഖങ്ങളും ഭഗവാൻ നമ്മൾക്ക് തരുന്നതാണ്. അതിൽ ഓവറായിട്ട് നമ്മൾ ആഗ്രഹിക്കാനും പാടില്ല, ഓവറായിട്ട് ദുഃഖിക്കാനും പാടില്ല എന്നുള്ള ഒരു ചിന്ത എപ്പോഴും നമ്മളുടെ കയ്യിൽ ഉള്ളിലുണ്ടാവണം. അങ്ങനെയുള്ള ഒരാൾക്ക് അപ്പൊ ആ കർമ്മങ്ങൾ ആർക്ക് വേണ്ടിയിട്ടാണ് ചെയ്യുക? ഭഗവാന് വേണ്ടി ചെയ്യും. അതാണ് ത്യാഗ പരിശീലനം. അതായത് നമ്മൾക്ക് വേണ്ടി അവര് ഒന്നും ചെയ്യുന്നില്ല, കടമയായിട്ട് മാത്രമാണ് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. അങ്ങനെയാണ് പരമമായ മോചനങ്ങൾ നേടാൻ കഴിയുന്നത് എന്നാണ് പറയുന്നത്. താൻ പരമപുരുഷന്റെ ഒരംശം മാത്രമാണെന്നും തന്മൂലം സ്വകർമ്മ ഫലങ്ങൾ അനുഭവിക്കാനുള്ള അവകാശം തനിക്കില്ലെന്നും എപ്പോഴും ഓർക്കുന്നതാണ് യഥാർത്ഥമായ ത്യാഗം. മനസ്സിലായില്ലേ? എല്ലാം ഭഗവാന് വേണ്ടി സമർപ്പിക്കുകയാണ്. നമ്മൾക്ക് അവകാശപ്പെട്ടതല്ല, ഭഗവാൻ അവകാശപ്പെട്ടതാന്നുള്ള ഒരു ബോധം. എല്ലാം ഭഗവാന് വേണ്ടി ചെയ്യുക എന്നാണ് അതിന്റെ അർത്ഥം. താൻ ഭഗവത് അംശമാകയാൽ തന്റെ കർമ്മങ്ങളുടെ ഫലം ആസ്വദിക്കേണ്ടത് ആരാണ്? ഭഗവാൻ തന്നെ. ഇതാണ് ശരിയായ കൃഷ്ണാവബോധം. കൃഷ്ണാവബോധത്തോടെ പ്രവർത്തിക്കുന്ന വ്യക്തിയാണ് യഥാർത്ഥ സന്യാസി എന്ന് പറയുന്നത്. സിദ്ധിം പ്രാപ്തോ യഥാ ബ്രഹ്മ തഥാപ്നോതി നിബോധമേ സമാസേനൈവ കൗന്ദേയ നിഷ്ഠാജ്ഞാനസ്യ യാ പരാ. ഹേ കുന്തിപുത്ര, ഈ നിലയിലെത്തിയവന് ആധ്യാത്മിക ജ്ഞാനത്തിന്റെ അത്യന്തിക ഉന്നത പദവിയായ ബ്രഹ്മപദം പ്രാപിക്കാനുതകുന്ന പദ്ധതിയെ പറ്റി ഇനി സംക്ഷിപ്തമായി പറയാം, എന്നിൽ നിന്ന് അറിയുക. അപ്പൊ ഈ ഒരു ലെവലെത്തി നമ്മൾക്ക് കടമയാണ്, എല്ലാം ഭഗവാന് വേണ്ടി സമർപ്പിക്കുന്നു എന്നൊരു ലെവലിലെത്തിയ ഒരാൾക്ക് ഏത് പദമാണ് ലഭിക്കാന്ന് പറയുന്നത് ഇവിടെ? ബ്രഹ്മപദം. അങ്ങനെയുള്ള ഒരാൾക്കുള്ളതാണ് ബ്രഹ്മപദം. അപ്പൊ നമ്മളിൽ ഓരോരുത്തരും ആർക്ക് വേണമെങ്കിലും ബ്രഹ്മാവാം എന്നാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. കാരണം 84 ഗുണങ്ങളാണ്, അല്ല 64 ഗുണങ്ങളാണ് ഭഗവാന് പറയുക, കൃഷ്ണന് പറയുക. അതിൽ 64 ഗുണങ്ങളാണ് കൃഷ്ണ ഭഗവാനുള്ളത്. അതിൽ 60 ഗുണങ്ങൾ വരയ്ക്കും ആർക്കുണ്ട്? വിഷ്ണു ഭഗവാന്. അതായത് ഭഗവാന്റെ വിസ്തരണ വിഷ്ണുവിനുണ്ട്. അതിന് താഴെയാണ് ശിവഭഗവാൻ വരുന്നത്. അതിന്റെ 53 ഗുണങ്ങൾ, 54 ഗുണങ്ങൾ വരയ്ക്കാണ് ആർക്ക് കിട്ടാൻ പറ്റുക? ബ്രഹ്മാവിന് കിട്ടാൻ പറ്റുക. ആ ബ്രഹ്മാവിന്റെ ലെവലിലേക്ക് ആർക്ക്? ഓരോ ജീവസത്തയ്ക്കും എത്താം എന്നുള്ളതാണ്. ഈ ഭൗതിക ലോകത്തിലുള്ള ഏറ്റവും പരമമായ സത്ത എന്ന് പറയുന്നത് ബ്രഹ്മാവാണ്. ആ ബ്രഹ്മാവിന്റെ ഗുണങ്ങളുടെ ലെവലിലേക്ക്, അതായത് ഭഗവാന്റെ ഗുണങ്ങളിൽ 53 ഗുണങ്ങൾ ലഭിക്കുന്ന വരയ്ക്കും നമ്മൾക്ക് എത്താനായിട്ട് സാധിക്കും. അതാണ് ആ പദം എത്താൻ സാധിക്കുന്ന പദ്ധതിയെ പറ്റിയിട്ടാണ് ഇനി പറയാൻ പോകുന്നത്. താൻ പരമപുരുഷന്റെ അംശം മാത്രമാണെന്നും തന്മൂലം സ്വകർമ്മ ഫലം അനുഭവിക്കാനുള്ള അവകാശം തനിക്കില്ലെന്നും എപ്പോഴും ഓർക്കുന്നതാണ് യഥാർത്ഥമായ ത്യാഗം. നമ്മൾ ഓൾറെഡി വായിച്ചതാണ് അല്ലെ. ഹരേ കൃഷ്ണ. അപ്പോ ഇനി അടുത്ത ശ്ലോകം നമുക്ക് നാളെ നോക്കാം കേട്ടോ. അപ്പൊ എന്താണ് പറയുന്നത്? നമ്മളുടെ എല്ലാ കർമ്മങ്ങളും ഭഗവാന് വേണ്ടി സമർപ്പിച്ച് ചെയ്യുകയാണെങ്കിൽ നമ്മൾക്ക് ഏത് കർമ്മങ്ങളും അത് മോശമല്ല എന്ന് മനസ്സിലാക്കണം. അപ്പൊ നമ്മളുടെ
എസ്പെഷ്യലി നഗരങ്ങളിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിലത്തെ വേസ്റ്റ് ഒക്കെ എടുത്തുകൊണ്ട് പോകുന്ന ആൾക്കാരാണ്. അതിനുള്ള പ്രവർത്തകരുണ്ട് അല്ലെ, അതിന്റെ മുനിസിപ്പാലിറ്റി ജോലിക്കാരുണ്ടാവും. അവരുടെ കാര്യം ഒന്ന് ആലോചിച്ച് നോക്കൂ. അവരെന്നും ചെയ്യുന്ന പ്രവൃത്തി എന്താണ്? എല്ലാ വീടുകളിലും നമ്മൾ പുറത്ത് വെക്കുന്ന വേസ്റ്റ് ആണ് അവർ എടുത്തിട്ട് പോകുന്നത്. അവരെ സംബന്ധിച്ച് ഒരു ഇത്തിരി ബുദ്ധിമുട്ടുള്ള പണിയാണ് അത് അല്ലെ. പക്ഷെ അവരത് ചെയ്തിട്ടില്ല, ഒരു 4 ദിവസം അത് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ വീടുകളുടെ അവസ്ഥ എന്താണെന്ന് ഒന്ന് ആലോചിച്ച് നോക്കൂ. എന്തായിരിക്കും എന്ന് പറയൂ. അവിടെ ഇരുന്ന് നാറും. നാറും. നമുക്ക് നമ്മുടെ വീട്ടിലിരിക്കാൻ പറ്റുമോ? ഇല്ല. ഇല്ല അല്ലേ? അപ്പൊ നമ്മൾ ചെയ്യുന്ന ഈ കോർപ്പറേറ്റ് സർക്കിൾ നമ്മളൊരു ലാപ്ടോപ്പ് വെച്ചിട്ട് ചെയ്യുന്ന പണിയേക്കാൾ അത്രയും ഉദാത്തമായിട്ടുള്ള വിശുദ്ധമായിട്ടുള്ള ഒരു പ്രവൃത്തിയാണ് ആര് ശരിക്കും ചെയ്യുന്നത്? ഇങ്ങനത്തെ ആൾക്കാർ ചെയ്യുന്നത്. അപ്പൊ നമ്മൾ ശരിക്കും വേണ്ടത് അവരെ ബഹുമാനിക്കുകയാണ് വേണ്ടത്. കാരണം അവര് നമ്മളുടെ ഒരു വലിയൊരു ചുമതല നമ്മളിൽ നിന്ന് മാറ്റിയെടുത്ത് അവര് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരു സേവനം മാതിരി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ശരിക്കും അതൊരു സേവനമാണ്, ഏറ്റവും ഉത്തമമായിട്ടുള്ള സേവനമാണ് അല്ലെ. അതുകൊണ്ടാണ് നമ്മൾക്ക് സമാധാനമായിട്ട് നമ്മുടെ വീട്ടിലിരിക്കാൻ പറ്റുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കൂ. ഭക്ഷണം കഴിക്കാണ്ട് നമുക്ക് ഇരിക്കാൻ പറ്റില്ല അല്ലെ. അത് കഴിഞ്ഞ് എന്തൊക്കെയോ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അത് പാകം ചെയ്ത് കഴിഞ്ഞാൽ അതിന്റെ വസ്തുക്കൾ അവിടെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ അവിടെ വരികയാണ് ചെയ്യുള്ളൂ. അതിന് നമ്മുടെ നഗരങ്ങളിലൊക്കെ ആണെങ്കിൽ അതൊരു എന്താണ്, ഭൂമിയിൽ കുഴിച്ചിടാനുള്ള സൗകര്യങ്ങളൊന്നും അവർക്ക് ഉണ്ടാവില്ല. എല്ലാ അപ്പാർട്ട്മെന്റ് ഒക്കെ ആണെങ്കിൽ എന്താണ് ചെയ്യാൻ പറ്റുക? വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ല അല്ലെ. അതിനുള്ള സ്ഥല സൗകര്യങ്ങളും കൂടി ഉണ്ടാവില്ല ഈ വേസ്റ്റ് നമ്മൾക്ക് കൂട്ടി വെക്കാനുള്ളത്. അപ്പൊ അതാണ് പറയുന്നത്. അപ്പൊ ഏത് തൊഴിലും മോശമല്ല. എല്ലാം ഭഗവാൻ എന്താണ്, എല്ലാ നന്നായി ഒരു സമൂഹം നന്നായിട്ട് നിലനിർത്താനുള്ള പല പല ഘടകങ്ങളായിട്ടുള്ള പ്രവർത്തികളാണ് ഓരോരുത്തരും ചെയ്യുന്നത്. അതിന് എല്ലാവർക്കും തുല്യമായിട്ടുള്ള ബഹുമാനം, ആദരവ് നമ്മൾ കൊടുക്കണം, സ്നേഹം നമ്മൾ കൊടുക്കണം എന്നുള്ളതാണ് ഭഗവത്ഗീത നമ്മളെ പഠിപ്പിക്കുന്നത്. അപ്പൊ ഏത് തൊഴിലും തുച്ഛമല്ല, പക്ഷെ എങ്ങനെ ചെയ്യണം? ഭഗവാന് സമർപ്പിച്ച് ചെയ്യണം എന്നുള്ളതാണ് ഇതുവരയ്ക്കുള്ള ഭാഗങ്ങൾ നമ്മളെ പഠിപ്പിക്കുന്നത്. പഞ്ചാകൽപത രൂപ്യശ്ച കൃപാ സിന്ധു ഭ്യേവച പതിതാന പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവൃന്ദയ്ക്ക് ജയ്, പ്രപാദിക്ക് ജയ്, ഗുരു മഹാരാജിക്ക് ജയ്, ഗൗരി പ്രേമാനന്ദേ ഹരി ഹരി ബോൾ. ഹരേ കൃഷ്ണ. ചോദ്യോത്തരങ്ങൾ നോക്കണം അല്ലേ? അതെ. എത്ര മണിയായി? ഒരു മിനിറ്റ് കേട്ടോ. ഹരേ കൃഷ്ണ. ചോദ്യങ്ങളുണ്ടോ? ഞാൻ എടുക്കട്ടെ കേട്ടോ, ഒരു മിനിറ്റ്. എന്തൊക്കെ ചോദ്യങ്ങള്? ഇന്നലെ എവിടെ വരെയൊക്കെ ഡിസ്കസ് ചെയ്തത്? 7 വരെ. 3 ഗുണത്തിലുള്ള കർമ്മങ്ങൾ വരയ്ക്കും പറഞ്ഞു അല്ലെ. ആ. അടുത്തത് എന്താണ്? 3 ഗുണത്തിലുള്ള കർത്താവ്. 3 ഗുണത്തിലുള്ള കർത്താവ് ആരൊക്കെയാണ്? ഒന്ന് പരമാത്മാവ്, ഒരു സെക്കൻഡ്. നമ്മൾ 25ാമത്തെ ശ്ലോകം തൊട്ടല്ലേ ഇന്ന് തുടങ്ങിയിട്ടുള്ളത്? അതായത് സാത്വികനും ഇതും പറയുന്നുണ്ട് അല്ലെ. ഭൗതിക പ്രകൃതികളുമായി ത്രിഗുണങ്ങളുമായി ബന്ധപ്പെടാതെ നിത്യാഹങ്കാരം ത്യജിച്ചും സ്ഥിരനിശ്ചയത്തോടുകൂടിയും ഉത്സാഹത്തോടുകൂടിയും ജയാപജയങ്ങളിൽ അക്ഷോഭ്യനായും പ്രവർത്തിക്കുന്നവരാണ് സാത്വികനായിട്ടുള്ളത്. അതാണ് കർത്താവ് എന്ന് പറയുന്നത്. ആരാണെന്നുള്ളതാണ് കേട്ടോ. സാത്വികൻ ആരാണ്? ഭൗതിക 26, 27, 28 അതിന്റെ എന്താണ് വിവർത്തനങ്ങളാണ് കേട്ടോ ഇതിന്റെ ഉത്തരം. ഭൗതിക പ്രവൃത്തികളുമായി ത്രിഗുണങ്ങളുമായി ബന്ധപ്പെടാതെ നിത്യാഹങ്കാരം തിരിച്ചും സ്ഥിര നിശ്ചയത്തോടും ഉത്സാഹത്തോടും കൂടി ജയാപജയങ്ങളിൽ അക്ഷോഭ്യനായി പ്രവർത്തിക്കുന്നവരാണ് സാത്വികൻ. മറ്റേതെന്താ പറയുന്നത്? രാജസൻ ആരാണ്? പ്രവൃത്തിയിലും അതിന്റെ ഫലങ്ങളിലും ആസക്തനും ആ ഫലങ്ങളിൽ അനുഭവിക്കാൻ ആഗ്രഹം ലോഭിയും ഈർഷ്യാലുവും വിശുദ്ധിയില്ലാത്തവനും സുഖദുഃഖങ്ങളിൽ ആത്മാധീനമായ കർത്താവാണ് രാജസൻ. ഇനി അടുത്തതാണ് താമസൻ ആരാണ്? ശാസ്ത്രനിശ്ചിതങ്ങളായ കർമ്മങ്ങളിൽ ഏർപ്പെടുന്നവനും ഭൗതികവാദിയും ദുർഭാഷക്കാരനും ചതിയനും മറ്റുള്ളവരെ മാനിക്കുന്നതിൽ സമർത്ഥനും അലസനും ദുഃഖിതനും കർത്തവ്യം നീട്ടിവെച്ചുകൊണ്ടിരിക്കുന്നവനുമായ ഒരാളാണ് താമസൻ എന്ന് പറയുന്നത് അല്ലേ. ഇനി അടുത്തത് എന്താണ്? ഇനി അടുത്ത ബുദ്ധിയാണ്. 3 ഗുണത്തിലുള്ള ബുദ്ധി. അത് 30, 31, 32 എന്തൊക്കെയാണ്? ചെയ്യേണ്ടതും ചെയ്തുകൂടാത്തതും ഭയപ്പെടേണ്ടതും അത് സാത്വിക ബുദ്ധി. അസാത്വികം. ഇനി മറ്റേതോ? രാജസം എന്ന് പറഞ്ഞു കഴിഞ്ഞാലോ? ധർമ്മമെന്ത് അധർമ്മമെന്ത് ചെയ്യേണ്ടത്. അങ്ങനെയാണ് അല്ലേ. ധർമ്മം എന്ത് അധർമ്മം എന്ത് ചെയ്യേണ്ടത് എന്ത് ചെയ്യരുതാത്തത് എന്ത് എന്ന് വേർതിരിച്ചാണ് അറിയാം. നമ്മൾക്ക് ഇപ്പോഴും കൺഫ്യൂഷനാ. നമ്മൾക്ക് പലപ്പോഴും വരാറില്ലേ ചെയ്യണോ വേണ്ടേന്ന് തോന്നുന്ന ആ ഒരു അവസ്ഥ എന്ന് പറയുന്നത് രാജസാണ്.
സത്വഗുണമുള്ള ആൾക്കാർക്ക് അങ്ങനത്തെ ഒരു സംശയമില്ല. എന്താണ് ചെയ്യണമെന്ന് അവർക്ക് നല്ല ബോധം ശരിക്കും അവർക്ക് തന്നെ ഉണ്ടാവും. ഇനി അത് അടുത്തത് വ്യാമോഹം. ഇനി അടുത്തത് വ്യാമോഹത്തിന്റെയും അന്ധകാരത്തിന്റെയും സ്വാധീനതയിൽ അധർമ്മത്തെ ധർമ്മമായും ധർമ്മത്തെ അധർമ്മമായും കരുതി സദാ തെറ്റായ വഴിക്ക് പ്രവർത്തിക്കുന്ന ബുദ്ധിയാണ് താമസം എന്ന് പറയുന്നത് അല്ലെ. ഇനി അടുത്തത് അവ്യഭിചാരണ്യ എന്ന വാക്കുകൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത്? നിശ്ചയദാർഢ്യം അല്ലെങ്കിൽ വ്യതിചലിക്കാതെ. വ്യതിചലിക്കാത്തത് എന്നുള്ളതാണ് കേട്ടോ. അത് കൃഷ്ണാബോധത്തിൽ മുഴുകിയ ആൾക്കാരെ മറ്റു പ്രവൃത്തികൾ കൊണ്ട് വ്യതിചലിപ്പിക്കാൻ പറ്റില്ല. അപ്പൊ വ്യതിചലിപ്പിക്കാത്തത് എന്നുള്ളതാണ് അവ്യഭിചാരണ്യ എന്നുള്ളതാണ്. ഈ 3 ഗുണത്തിലുള്ള നിശ്ചയം. ഈ 3 ഗുണത്തിലുള്ള നിശ്ചയം എന്തൊക്കെയാണ് പറഞ്ഞോളൂ. ധർമ്മ, അർത്ഥ, കാമം എന്നിവയെ ഒരു സ്വീകരിക്കാതെ. നിമിഷം, അവിടെ ക്ലാസ്സിൽ ഇത് ഉണ്ടായിരുന്നു. അല്ല, അവയിലുള്ള അത്യാസക്തിയോടെ ഫലാകാംക്ഷയായി തീരുന്നത് ആ നിശ്ചയം രാജസമാകുന്നു അല്ലെ. അതെ. ധർമാർത്ഥകം അതിൽ നമ്മൾക്ക് എപ്പോഴും അവർ ധർമാർത്ഥ കാമത്തിൽ മുഴുകിയിരിക്കുന്ന ആൾക്കാരായിരിക്കും. അവയിലുള്ള അത്യാസക്തിയോടെ ഫലാകാംക്ഷയായി തീരുന്നു. ദൃഢമായതും മനസ്സ്, പ്രാണൻ, ഇന്ദ്രിയങ്ങൾ എന്നിവയെ നിയന്ത്രിക്കുന്നത് നിശ്ചയമായിട്ട്. തമോ ഗുണത്തിൽ എന്താണ്? സ്വപ്നം, ഭയം, വ്യസനം, വിഷാദം, മതം എന്നൊക്കെ അതീതമായ ബുദ്ധിശൂന്യമായിട്ടുള്ള നിശ്ചയമാണ് അവർക്കുള്ളത്. അവരിപ്പോഴും മുഴുകിയിട്ടുള്ളത് എന്തിനാണ്? സ്വപ്നം, ഭയം, വ്യസനം, വിഷാദം, മതം എന്നിവയ്ക്ക് അതീതമല്ലാത്ത ബുദ്ധിശൂന്യമായ നിശ്ചയമാണ് തമോ ഗുണത്തിലുള്ളത്. ആ ബുദ്ധിശൂന്യമായിട്ടുള്ള നിശ്ചയം എന്നുള്ളത് ഇമ്പോർട്ടന്റ് ആണ് കേട്ടോ. ഇനി അടുത്തത് 3 ഗുണത്തിലുള്ള സുഖങ്ങൾ. നമ്മൾക്ക് ആദ്യം വിഷം പോലെ തോന്നിക്കുന്നതും അതാണ്. ജീവാത്മാവ് 37, 38, 39. 37 ആദ്യത്തിൽ വിഷം പോലെ തോന്നിക്കുന്നതും മധ്യത്തിൽ അമൃത തുല്യവും ആത്മസാക്ഷാത്കാരം ഉണർത്തുന്നതുമായ സുഖത്തെയാണ് സാത്വിക സുഖം എന്ന് പറയുന്നത്. ഇനി ഇന്ദ്രിയങ്ങൾ വിഷയങ്ങളോട് ചേരുമ്പോൾ ഉളവാകുന്ന സുഖം ആദ്യം അമൃത തുല്യവും പിന്നീട് വിഷപ്രായമാവുന്നത് രാജസം. ആദ്യം വിഷപ്രായമായി പിന്നീട് അമൃത തുല്യമാകുന്നത് സാത്വികം. ആദ്യം അമൃത തുല്യമായി അവസാനം വിഷപ്രായമാവുന്നത് രാജസം. പിന്നെ എന്താണ്? ആദ്യം തൊട്ട് അവസാനം വരെയും എന്താണ്? വ്യാമോഹഭരിതവും നിദ്ര, ആലസ്യം, പ്രമാദം എന്നിവയിൽ നിന്നുണ്ടാവുന്ന സുഖമാണ് താമസം. കാരണം അത് ആ ഒരു നിദ്ര കഴിയുന്നതോടുകൂടി തീർന്നു അല്ലെ. നമ്മളൊരു സ്വപ്നം കാണുകയാണ്. ആ സ്വപ്നം കാണുമ്പോൾ നമ്മൾ ഭയങ്കര വലിയൊരു പൊസിഷനിലെത്തി, നമ്മൾ വലിയൊരാളായിട്ട് നമ്മൾ കാണുന്നു നമ്മളെ. അത് കഴിഞ്ഞാൽ സ്വപ്നം കഴിഞ്ഞ് കഴിയുമ്പോഴോ നമ്മൾ ഏതവസ്ഥയിലുള്ളത്? അതാണ് ഈ ഗുണങ്ങളൊക്കെ. അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് ഇൻടോക്സിക്കൻസ് നമ്മൾ ഉപയോഗിക്കാൻ പാടില്ല എന്ന് പറയുന്നത്. അതായത് ലഹരി പദാർത്ഥങ്ങൾ. ഈ ലഹരി പദാർത്ഥങ്ങളൊക്കെ ഉപയോഗിക്കുമ്പോൾ നമ്മൾ കുറച്ച് നേരത്തേക്ക് നമ്മളല്ലാണ്ടായിട്ട് നമ്മൾ വേറെ ആരോ ആണ് നമ്മൾ അങ്ങോട്ട് തോന്നുകയാണ് നമ്മൾക്ക്. അത് യഥാർത്ഥ ബുദ്ധി നഷ്ടപ്പെടുകയാണ് കേട്ടോ. അതാണ് പറയുന്നത്. ഇനി അടുത്തത് ബ്രാഹ്മണരുടെ പ്രവൃത്തികളുടെ ഗുണവിശേഷങ്ങൾ എന്തൊക്കെയാണ്? ശാന്തത, ആത്മസംയമനം, തപസ്, വിശുദ്ധി, ക്ഷമ, സത്യസന്ധത, ജ്ഞാനം, ആസ്തിക്യം എന്നുള്ളതാണ് കേട്ടോ. ഇനി അടുത്തത് എന്താണ്? മത് വ്യഭാശ്രയ എന്നതിന്റെ അർത്ഥം അത് നമ്മൾ എടുത്തിട്ടില്ലല്ലോ. അതാണ് നോക്കാം കേട്ടോ. ഹരേ കൃഷ്ണ. നമ്മളിനി നാളത്തെ ഒരു ക്ലാസ്സോട് കൂടിയിട്ട് നമ്മളുടെ ഇത് കഴിയുകയാണ് കേട്ടോ ക്ലാസ്. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവരന്റെ की जय, प्रभात की जय, गुरु महाराज की जय, गौर प्रेमानंदे हरे हरे. हरे कृष्णा. हरे कृष्णा माता।